സംയമതാമഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ ആര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവതയായ യമനും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഹ്ലാദച്ചാസ്മി ദൈത്യാനാം കാലകാലയതാമഹം. മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാല്, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡനും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പവന പവതാമസ്മി രാമശസ്ത്രഭൃതാമഹം. ദശാണാം മകരജാസ്മി സ്രോതസാമസ്മി ജാൻവി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശുദ്ധീകരണം നടത്തുന്നവയിൽ വായുവാണ് ഞാൻ. ആയുധധാരികളിൽ രാമനും, മത്സ്യങ്ങളിൽ സ്രാവും, നദികളിൽ ഗംഗയും ഞാനാണ്. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഞാൻ 31 വായിച്ചത്. 31 വായിച്ചു. ആ, അതിന്റെ വായിച്ചു അല്ലേ? ഹരേ കൃഷ്ണ. കേട്ടില്ലേ? കേട്ടു മാതാജി. സർഗാണാം ആദിരന്തശ്ച മധ്യം ചൈവാഹമർജുന. ആധ്യാത്മവിദ്യ വിദ്യാനാം വാദപ്രവതതാമഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സൃഷ്ടിയുടെ ആദ്യ മധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അക്ഷരാണാം അകാരോസ്മി ദ്വന്ദ്വ സമാസികസ്യ ച അഹമേവാക്ഷയ കാലോ ദാതാഹം വിശ്വതോ മുഖഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വസമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മൃത്യു സർവഹരശ്ചാഹ ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തി ശ്രീവാക്ച നാരീണാം സ്മൃതിർമേധാധൃതി ക്ഷമാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബൃഹസ്സാമ തഥാ സാംനാം ഗായത്രി ഛന്ദസാമഹം. മാസാന മാർഗശീർഷോഹം ഋതൂനാം കുസുമാകരേഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമവും ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും മാസങ്ങളിൽ മാർഗശീർഷവും, അതായത് നവംബർ ഡിസംബർ, ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദ്യുതം ചലയതാമസ്മി തേജസ്വിനാമഹം. ജയോസ്മി വ്യവസായോസ്മി സത്വം തത്വവതാമഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പഞ്ചകരുടെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സും ഞാനാണ്. ഭയവും സതുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണീനാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയഃ. മുനീനാമപ്യഹം വ്യാസഃ കവീനാം ഉഷ്ണ കവിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വൃഷ്ണികുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശനാകവിയുമാണ് ഞാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദണ്ഡോദമയതാമസ്മി നീതിരസ്മി ജിഗീഷതാം. മൗനം ചൈവാസ്മി കുഖ്യാനാം ജ്ഞാനം ജ്ഞാനവതാമഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, അതായത് ശിക്ഷ, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യച്ചാപി സർവഭൂതാനാം ബീജം തദഹമർജുന നദദസ്തി വിനായസ്യ മായാഭൂതം ചരാചരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തവ ഏഷതുദ്ദേശത പ്രോക്തോ വിഭൂതിർവിസ്തരോ മയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യദ്ദത് വിഭൂതിമസ്തത്വം ശ്രീമധുർജിതമേവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജോംസ സംഭവം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതു തന്നെ എന്ന് മനസ്സിലാക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന ഇഷ്ടഭ്യാഹമിദം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്തു വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ വിഭൂതിയോഗോ നാമ അധ ദശമോധ്യായഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിഭൂതി യോഗം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 10ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ. രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ ഹരേ രാമ ഹരേ രാമ. രാമ രാമ ഹരേ ഹരേ ഹരേ. ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ ഹരേ രാമ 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 ഹരേ രാമ ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ രേണു മാതാജി. ഹരേ കൃഷ്ണ രേണു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ വിജയനു മാതാജി. ഗീതാ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മുടെ പാർട്ടിസിപ്പൻസ് ആരാണ് കീർത്തനം ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആരും ഇല്ലെങ്കിൽ ഞാൻ പാടാം. ഓക്കെ, സിന്ധു മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴി കാട്ടുക നാരായണ രൂപം. തളരുമ്പോൾ ആത്മാവാം പശുവേ നിന്നാവിൽ അമൃതം പോലൂറിടുക നാരായണ നാമം. ഹരിനാരായണ നാമം. ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴി കാട്ടുക നാരായണ രൂപം. തളരുമ്പോൾ ആത്മാവാം പശുവേ നിന്നാവിൽ അമൃതം പോലൂറിടുക നാരായണ നാമം. ഹരിനാരായണ നാമം. നെയ്യുന്നു പീതാംബരമീ സന്ധ്യകൾ രാവാം പയ്യെല്ലാം വാർക്കുന്നു പാൽമാധുരിയല്ലോ. നെയ്യുന്നു പീതാംബരമീ സന്ധ്യകൾ രാവാം പയ്യെല്ലാം വാർക്കുന്നു പാൽമാധുരിയല്ലോ. ഓടക്കുഴലൂതുന്നു കാടെല്ലാം ഭഗവാൻ ചൂടുന്നൊരു പീലി തിരുമുടിയോ മഴമേഘം. ഓടക്കുഴലൂതുന്നു കാടെല്ലാം ഭഗവാൻ ചൂടുന്നൊരു പീലി തിരുമുടിയോ മഴമേഘം. തിരുമുടിയോ മഴമേഘം. ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴി കാട്ടുക നാരായണ രൂപം.
തളരുമ്പോൾ ആത്മാവാം പശുവേ നിന്നാവിൽ അമൃതം പോലൂറിടുക നാരായണ നാമം, ഹരിനാരായണ നാമം. ഗരുഡൻ പോലാകാശം ചിറകാർന്നിടുമ്പോൾ വനമാലകൾ തീർക്കുന്നു മഴവില്ലുകളിപ്പോൾ. ഗരുഡൻ പോലാകാശം ചിറകാർന്നിടുമ്പോൾ വനമാലകൾ തീർക്കുന്നു മഴവില്ലുകളിപ്പോൾ. നിറകണ്ണാൽ കാണുന്നു ഗുരുവായൂരപ്പ നിൻ കൃഷ്ണാട്ടം മാത്രം. നിറകണ്ണാൽ കാണുന്നു ഗുരുവായൂരപ്പ നിൻ കൃഷ്ണാട്ടം മാത്രം, നിൻ കൃഷ്ണാട്ടം മാത്രം. ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴി കാട്ടുക നാരായണ രൂപം. തളരുമ്പോൾ ആത്മാവാം പശുവേ നിന്നാവിൽ അമൃതം പോലൂറിടുക നാരായണ നാമം, ഹരിനാരായണ നാമം. നാരായണ നാമം, നാരായണ നാമം, ഹരിനാരായണ നാമം. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മുടെ പാർട്ടിസിപ്പൻസ് ആരാണ് ഇനി കീർത്തനം ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ. ശോഭന മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലുന്നുണ്ടോ മാതാജി? ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തുളസി കതിർന്നുള്ളിയെടുത്തു മാതാജി നെറ്റ് ക്ലിയർ അല്ലല്ലോ. ഹരേ കൃഷ്ണ. മാതാജി ഇത് വൈഫൈ ആണ്, അതുകൊണ്ടായിരിക്കും. സോറി, ഞാൻ നാളെ ചെല്ലാം. കുഴപ്പമില്ല, ചൊല്ലിക്കോളൂ, നോക്കാം. ഹരേ കൃഷ്ണ. അല്ല മാതാജി, ഞാൻ നാളെ ചെല്ലാൻ. നെറ്റ് ക്ലിയർ അല്ലാന്ന് തോന്നുന്നു കേട്ടോ, അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മുടെ പാർട്ടിസിപ്പൻസ് ആരാണ് ഇനി കീർത്തനം ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ. ഗീത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജല്ലോ മാതാജി. വിജയനാണ് മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. അസതി പുഷ്പസങ്കാശം ആരനുപരശോഭിതം രത്നകങ്കണകേയൂരം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. കുടിലാലക സംയുക്തം പൂർണ്ണചന്ദ്രനിവാനനം വിലസ്തകുണ്ഡലധരം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. മന്ദാരഗന്ധ സംയുക്തം ചാരുഹാസം ചതുർഭുജം ബർഹി പിഞ്ചാവചൂടാംഗം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. ഉത്ഫുല്ല പത്മപത്രാക്ഷം നീലജീമൂതസന്നിഭം യാദവാനാം ശിരോരത്നം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. രുക്മിണീ കേളി സംയുക്തം പീതാംബര സുശോഭിതം അവാപ്ത തുളസീ ഗന്ധം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. ഗോപികാനാം കുജദ്വന്ദ് കുങ്കുമാങ്കിത വക്ഷസം ശ്രീനികേതം മഹേശ്വാസം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. ശ്രീവത്സാംഗം മഹോരസ്തം വനമാല വിരാജിതം ശംഖചക്രധരം ദേവം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. കൃഷ്ണാഷ്ടകമിതം പുണ്യം പ്രാതരുദ്ധായ പഠേത് കോടി ജന്മ കൃതം പാപം സ്മരണാതസ്യ നശ്യതി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു ഹരേ മാതാജി. ഹരേ കൃഷ്ണ വിഷ്ണുപ്രിയ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ ഹരേ മാതാജി. ഹരേ കൃഷ്ണ വിഷ്ണുപ്രിയ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം പ്രണാമം. ഹരേ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. കൃഷ്ണ മാതാജി. നമുക്ക് തുടങ്ങാല്ലേ മാതാജി? ഹരേ കൃഷ്ണ. തുടങ്ങാം മാതാജി. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാൻ ശ്രീ വിശാഖാന്വിതാൻ ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷാശ്വന്യവാലി പശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീല ഗുരുദേവ് കി ജയ. നിതായ് ഗൗര ഹരേ ഹരിബോൾ. രാമനിഷ്ഠ ജി കി ജയ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 48ാമത്തെ മലയാളം ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് നോക്കാൻ പോണത് വിഭൂതി, ഭഗവാന്റെ വിഭൂതി യോഗാണ്. 10ാമത്തെ അധ്യായം. അപ്പോ ഇന്നലെ നമ്മള് 19ാമത്തെ അധ്യായത്തില് ഭഗവാൻ കുറെ നമുക്ക് വിശദമായിട്ട് എന്താണ് നമ്മള് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നു അല്ലെ. വളരെ രഹസ്യമായിട്ടുള്ളത് എന്താണെന്ന് പറഞ്ഞത്, ഭഗവാനെ വേണമെന്നുണ്ടെങ്കിൽ പ്രേമഭക്തിയോട് കൂടെ തന്നെ ഭഗവാനെ കിട്ടുള്ളൂ. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുത സേവനം ചെയ്യണം. ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ സേവനം ചെയ്താൽ മാത്രമേ നമുക്ക് ശരിയായ രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഊഹാപോഹങ്ങളിൽ കൂടെയോ അല്ല, നമ്മള് എന്താണ് പറയാ, ഓരോരുത്തരും പലതരത്തിലുള്ള നമ്മള് തെറ്റായ മാർഗത്തിലുള്ള അല്ലെങ്കിൽ തെറ്റായ വിശദീകരണങ്ങളില്ല ഭഗവത്ഗീതയിൽ കൂടെ ഒന്നും കൃഷ്ണൻ ആരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതിന് നമ്മൾ ശരിയായ ഗുരു ശിഷ്യ പരമ്പരയിൽ കൂടെ തന്നെ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾക്ക് പറയും സാധു, ശാസ്ത്രം, അതായത് ഗുരു, ഇത് മൂന്നാണ് നമ്മൾക്ക് അവലംബിക്കാൻ പറ്റിയത്. സാധു എന്ന് പറഞ്ഞ ഭക്തന്മാര്, ശാസ്ത്രം, വൈദിക ഗ്രന്ഥങ്ങള്, അതിലെന്താണ് പറഞ്ഞിട്ടുള്ളത്, പിന്നെ നമ്മുടെ ഗുരു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഗുരു പരമ്പരയ്ക്ക് ഇത്ര മഹത്വം കൊടുക്കുന്നത്. ഗുരു പരമ്പരയിൽ കൂടെ മാത്രമേ നമുക്ക് ശരിയായിട്ടുള്ള ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ അത് ഭഗവാനും പറഞ്ഞു തരുന്നുണ്ട്. ഇനി ഭഗവാൻ ഇവിടേക്ക് നമുക്ക് പറഞ്ഞു തരാൻ പോണത് എന്താ വെച്ചാൽ, ഭഗവാൻ നമുക്ക് 7ാമത്തെ അധ്യായം തൊട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട് കുറേശ്ശെ ഭഗവാന്റെ വിഭൂതികളെ പറ്റി. പക്ഷെ ഈ അധ്യായത്തിൽ ഭഗവാൻ മുഴുവനുമായിട്ട് ഭഗവാൻ എന്താണ്, ഭഗവാന്റെ മഹത്തരമായ എല്ലാത്തിനെയും പറ്റി ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. എല്ലാം വിഭൂതികള് ഭഗവാൻ എവിടെയാണ്, എന്താണ്. അപ്പൊ അങ്ങനെ വിഭൂതികളെ എന്തിനാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത് വെച്ചാൽ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അർജുന, നമുക്കറിയാം അർജുനന്റെ ക്വാളിറ്റി എന്താന്നുള്ളത് അല്ലെ. ഭഗവാൻ എപ്പോഴും പറയണ്ടേ, നീ എന്റെ സുഹൃത്തുമാണ്, ശുദ്ധ ഭക്തനാണ്. അപ്പോ അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ ഭഗവാനെ പറ്റി മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഭക്തനാവണം എന്നുള്ളതാണ് ഫസ്റ്റ് ക്വാളിറ്റി ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ആരെങ്കിലും പറഞ്ഞത് കേട്ട് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കേൾക്കണതെല്ലാം നല്ലതാ. ആര് പറഞ്ഞു കേട്ടാലും കേൾക്കണത് നല്ല ഭഗവാനെ പറ്റി. പക്ഷെ അത് ശരിയായ സോഴ്സിൽ കൂടെ പറയുമ്പോൾ മാത്രമേ നമുക്ക് ശരിയായിട്ട് ഭഗവാനെ ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇവിടെ ഭഗവാൻ അർജുനോട് പറയാണ്, നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. വിഭൂതി യോഗം.
വിഭൂതി യോഗത്തിൽ ഭഗവാൻ എന്താണ് പറഞ്ഞെന്ന് നോക്കാം. നമുക്ക് അതിനു മുമ്പ് നമുക്ക് നാളെ എല്ലാവർക്കും അറിയാം വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. നാളെ നമ്മുടെ ഗുരുവായൂർ ഏകാദശി എന്ന് നമ്മൾ പറയും അല്ലെ. നമ്മളിവിടെ ഇതിൽ പറയാ ഉത്ഥാന ഏകാദശി എന്ന് പറയും. ഈ ഉത്ഥാന ഏകാദശി എന്ന് പറഞ്ഞാൽ ഭഗവാൻ യോഗനിദ്രയിൽ ഉണ്ടായിരുന്നു എന്നും നമ്മൾ ഈ ചാതുർമാസ്യം എന്ന് പറയുന്നതാണ്. ഈ ചാതുർമാസ്യത്തിൽ ഭഗവാൻ യോഗനിദ്രയിൽ വന്നിട്ട് ഈ വരുന്ന ഏകാദശിക്കാണ് ഭഗവാൻ യോഗനിദ്രയിൽ നിന്ന് ഉണരുന്നത് എന്നാണ്. അപ്പൊ ആ ഏകാദശിയെ പറ്റി നമുക്ക് ഏകാദശി വ്രതത്തിനെ പറ്റി എല്ലാവർക്കും അറിയായിരിക്കും. എല്ലാവരും ഏകാദശി വ്രതം നോക്കുന്നുണ്ടാവും. പക്ഷെ എന്താണ് ഏകാദശി പറഞ്ഞതെന്ന്, ഏകാദശി എങ്ങനെയാണ് ഉത്ഭവിച്ചതെന്നും നമുക്ക് ഇതിൽ നിന്ന് നോക്കാം. അറിയണവരുണ്ടെങ്കിലും നമുക്ക് ഇതിൽ നിന്നൊന്ന് നോക്കാം. അപ്പൊ എന്താണ് ഏകാദശി എങ്ങനെയാണ് വന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് ഒരു ദിവസമല്ല സോറി, അതായത് ഒരു മുരൻ എന്ന് പറഞ്ഞ ഒരു അസുരൻ ഉണ്ടായിരുന്നു. അപ്പൊ ഈ മുരൻ എന്ന് പറഞ്ഞ അസുരൻ എല്ലാ ദേവന്മാരെയും തോൽപ്പിച്ച് ഭയങ്കര ശക്തിശാലിയായിട്ട് വരികയാണ്. ഇന്ദ്രൻ, വരുണൻ, അഗ്നി ആർക്കും മുരനെ തോൽപ്പിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവര് ഓടി ഭഗവാന്റെ അടുത്ത് വന്ന് അഭയം പ്രാപിക്കാനാണ്. എപ്പോഴും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു, എല്ലാ കാര്യത്തിനും ബ്രഹ്മാവും എല്ലാവരും ക്ഷീരസാഗര സമുദ്രത്തിൽ നിന്ന് പുരുഷോത്തമ സൂക്തം ചൊല്ലി ഭഗവാനെ ഉണർത്തിയിട്ടാണ് ഓരോരോ കാര്യങ്ങളും പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ അവര് വന്നിട്ട് ഭഗവാനോട് പറയുമ്പോൾ ഭഗവാൻ നേരിട്ട് വന്നിട്ട് ഈ മുരൻ എന്ന അസുരനായിട്ട് ഭയങ്കര യുദ്ധത്തിൽ വരികയാണ്. അങ്ങനെ യുദ്ധത്തിൽ വരുമ്പോ ഭഗവാൻ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചു നേരം ഒന്ന് മാറി നിൽക്കാം എന്ന് പറഞ്ഞ് ഭഗവാൻ ഒന്ന് ക്ഷീണിതനായി എന്നാണ് നമുക്ക് പറയുന്നത്. ഭഗവാൻ ക്ഷീണിതനാവണമെന്നല്ല, ഭഗവാന്റെ ഒരു ലീലയാണ് അത്. അങ്ങനെ തന്നെ ഭഗവാൻ ഒരു ഗുഹയിലേക്ക് പോയിട്ട് അവിടെ വിശ്രമിക്കുകയാണ്. അപ്പൊ ഈ മുരൻ പുറകിൽ ഭഗവാന്റെ ഓടി വരും. അപ്പൊ ഭഗവാൻ അങ്ങനെ ആ നിദ്രയിലേക്ക് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഈ ഭഗവാന്റെ ഭഗവാൻ നിദ്രയിലേക്ക് പോണ സമയത്ത് ഈ മുരൻ ഭഗവാന് അസുര വിരോധിയായ നിന്നെ ഞാൻ കൊല്ലുന്നു പറഞ്ഞിട്ടാണ് മുരൻ ഓടി വരുന്നത്. ആ സമയത്ത് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് ഒരു തേജസ്വിനിയായിട്ടുള്ള ഒരു കന്യക വരികയാണ്. എല്ലാ ആയുധങ്ങളും എല്ലാം ഉള്ള അത്ര സുന്ദരിയായിട്ട് ഒരു കന്യക വന്നിട്ട് ഈ മുരൻ എന്ന് പറഞ്ഞ അസുരനെ കൊല്ലും. അപ്പൊ അസുരനെ കൊന്നു കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഈ കന്യക ഭഗവാന്റെ പാദങ്ങളിൽ ഇങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഭഗവാൻ യോഗനിദ്രയിൽ നിന്ന് എഴുന്നേൽക്കാണ്. അതാണ് ഈ ഏകാദശിയുടെ പ്രധാനം. അതായത് ഈ ഏകാദശി നമ്മുടെ ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നതാണ് ഉത്ഥാന ഏകാദശി. അപ്പൊ അങ്ങനെ എണീറ്റ് നിന്നിട്ട് അപ്പൊ ഭഗവാൻ ചോദിക്കും ഭഗവതി ആരാണ്, എന്താണ് ഭഗവതി എങ്ങനെ ഇവിടെ വന്നു എന്ന് പറയും. ഞാൻ ഭഗവാനിൽ നിന്ന് തന്നെ വന്നതാണ്, എനിക്കിങ്ങനെ എന്താണ് ഈ അസുരനെ കൊല്ലാനായിട്ട് സാധിച്ചു എന്ന് പറയണം. അപ്പൊ ഭഗവാൻ ചോദിക്കും എന്താണ് വേണ്ടതെന്നെങ്കിൽ. അപ്പൊ എന്നെ എല്ലാവരും ഈ ഒരു ദിവസം എല്ലാവരും അങ്ങേ പൂജിക്കണം എന്ന് പറയും അന്നത്തെ ദിവസം ഒരു ഏകാദശി ദിവസമാണ്. അതിനാണ് ഒരു ഏകാദശിന്ന് ആ ഏകാദശി ദേവിയായിട്ടാണ് പറയണം. അങ്ങനെ ആ ഏകാദശി ദേവിയുടെ മഹത്വത്തിനായിട്ട് ഭഗവാൻ പറയാണ്, ഇന്ന ദിവസം അരിഭക്ഷണം, അതായത് ധാന്യങ്ങളൊന്നും ഇല്ലാണ്ട് ആരാണോ വ്രതം എടുക്കുന്നത് അവർക്ക് എല്ലാവിധത്തിലുള്ള പുണ്യങ്ങളും ലഭിക്കും. അപ്പൊ നമ്മള് സാധാരണ ഏകാദശിക്ക് നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്നത് ഗോതമ്പ് കഴിക്കാം. കാരണം നമ്മൾ സ്ഥിരം കഴിക്കുന്നത് അരിയാണല്ലോ. അപ്പൊ നമുക്ക് ഗോതമ്പ് കഴിക്കാന്നാണ് പറയാ. പക്ഷെ പാടില്ല, നമ്മൾ ധാന്യങ്ങള് ഒന്നും കഴിക്കരുത്. ധാന്യങ്ങൾ കഴിക്കാണ്ട് പഴവർഗ്ഗങ്ങളോ അതുപോലെ തന്നെ പാലുൽപ്പന്നം അതൊക്കെ കഴിക്കാം. പക്ഷെ അല്ലാണ്ട് അരി, ഗോതമ്പ്, പയറ് വർഗ്ഗങ്ങള് ഇതൊന്നും നമ്മൾ കഴിച്ചുകൂടാ. കാരണം അതിൽ പാപപുരുഷൻ അന്നത്തെ ദിവസം അധിവസിക്കുന്നുണ്ട് ധാന്യങ്ങളിൽ നിന്നാണ് പറയുന്നത്. ഇത് ഒരു സയന്റിഫിക്കലിയും ഇത് പറയുന്നുണ്ട്. അവരാരോ റിസർച്ച് ചെയ്തിട്ട് ഇത് ഗൂഗിളിലുണ്ട്, നിങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടും. അതായത് അന്നത്തെ ദിവസം ധാന്യങ്ങളിൽ എന്തോ ഒരു വിഷാംശം വരുന്നത്രേ. അപ്പൊ അതുകൊണ്ടാണ് അന്നത്തെ ദിവസം. അപ്പൊ നമ്മുടെ ഋഷിമാരൊക്കെ എത്രയോ ഉയർന്ന ചിന്ത അവർക്ക് ഉള്ളതാണല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ അന്നത്തെ ദിവസം എന്തിനാണ് അന്നത്തെ ദിവസം കൂടുതൽ ജപിക്കണം എന്നറിയാം. ഉപവസിക്കാനാ പറയണം. ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ അടുത്ത് വസിക്കാൻ. ആരുടെ? ഭഗവാന്റെ അടുത്ത്. ഭഗവാന്റെ അടുത്ത് വസിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാ ഭഗവാന്റെ അടുത്ത് വസിക്കാൻ പറ്റുക? നാമങ്ങൾ ജപിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ചെല്ലുക, ഭഗവാനെ പറ്റി സ്തുതിക്കാം. നമ്മളൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? എന്നെ പ്രണമിക്കൂ, എന്നെ സ്തുതിക്കൂ, എന്റെ ഭക്തനാവൂ അല്ലെ. മന്മനാഭവ മദ്ഭക്ത മധ്യാജി മാം നമസ്കുരു ഭഗവാൻ പറയണ്ടല്ലേ, എന്നെ നമസ്കരിക്കുക. അപ്പൊ അങ്ങനെ ഭഗവാനെ എപ്പോഴും സേവിക്കുന്നതിനാണ് നമ്മൾ ഉപവസിക്കുന്നത്. അങ്ങനെ ഉപവാസം എടുക്കുന്നവർക്ക് ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള അവരുടെ എല്ലാ എന്താ പറയുക പാപങ്ങളും നശിച്ചു പോകുന്നാണ് പറയണത്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഒരു ഭഗവാന്റെ, ഞാൻ ഈ പറഞ്ഞല്ലോ ഈ ഒരു ബാച്ചിലുള്ള ഒരു അനുഗ്രഹമാണ്
നല്ല, അതായത് കാർത്തിക മാസത്തിൽ തന്നെ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ അറിയാൻ പറ്റി, ഭഗവാന്റെ ലീലകൾ കാർത്തിക മാസത്തിൽ അറിയാൻ പറ്റിയല്ലേ. ദാമോദര ലീലയെ പറ്റി അറിയാൻ പറ്റി, ഗോവർദ്ധന ലീലയെ പറ്റി അറിയാൻ പറ്റി, ഇപ്പൊ ഏകാദശിയെ പറ്റി അറിയാൻ പറ്റുന്നു. അപ്പൊ എല്ലാവരും നാളെ ഏകാദശി വ്രതം എടുക്കണം. ഈ ഏകാദശി വ്രതം കഴിഞ്ഞ് ഈ എന്താ പറയാ 27-ാം തീയതി വരെയുള്ളൂ നമ്മുടെ ദാമോദര മാസം, അതുകൊണ്ട് തീരാണ്. എല്ലാവരും വിളക്ക് വെക്കണം അന്നത്തെ ദിവസം. പറ്റുന്നവരെല്ലാം ഉപവാസം എടുക്കുക. അല്ലാത്ത പറ്റാണ്ടുള്ള, ഇപ്പൊ ചിലവർക്കൊന്നും പറ്റില്ല, കാരണം എന്താ പറയാ അസുഖങ്ങൾ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യം നോക്കിയിട്ട് എടുത്താൽ മതി. അല്ലാത്തവര് തീർച്ചയായിട്ടും ഇത് ഉപവാസം എടുക്കണം. അപ്പൊ ഇനി നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് പോവാം. എന്നിട്ട് എന്താ ഭഗവാൻ പറയണത്? ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വച യത്തേഹം പ്രീയമാണായ വക്ഷ്യാമി ഹിതകാമ്യയാം. ഭഗവാൻ പറയാണ്, പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, മഹാബാഹോ. മഹാബാഹോ എന്ന് പറയാൻ കാരണം അർജുനന്റെ കൈ, അതായത് ബാഹുക്കളുടെ ബലം. അർജുനൻ ഒരു ക്ഷത്രിയനാണ് അല്ലെ, അതാണ് അവിടെ ആ എടുത്തു കാണിക്കുന്നതാണത്. അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം. ഭഗവാൻ ഇവിടെ എടുത്തു പറയുന്ന ഒരു പ്രത്യേകത എന്താണ്? ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം. അപ്പൊ ഇതുവരെ ഉപദേശിച്ചതിന്റെ കൂടെ കുറച്ചും കൂടെ ദിവ്യമായ കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തരാം എന്നാ പറയണത്. കാരണം ഭഗവാനെ എങ്ങനെയൊക്കെ സ്തുതിക്കാൻ പറ്റും, എങ്ങനെയൊക്കെ നമുക്ക് അറിയാൻ പറ്റും എന്നുള്ളതിന്റെ ഭൗതികതയിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ തരത്തിൽ ഭഗവാൻ നമ്മളോട് പറഞ്ഞു തരാന്ന് പറയാണ്. അതെന്തുകൊണ്ടാ പറഞ്ഞു തരുന്നത്? കേൾക്കൂ, ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. ഇവിടെ ഭഗവാൻ എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് അല്ലെ. നമ്മൾ ആദ്യത്തെ അധ്യായത്തിൽ കണ്ടു, 2ാമത്തെ അധ്യായത്തിൽ കണ്ടു, പരാശര മുനി ഭഗവാൻ എന്നുള്ളതിന്റെ ഡെഫിനിഷൻ നമുക്ക് തന്നു അല്ലെ. എന്താ ഭഗവാൻ എന്ന് പറഞ്ഞാല്? ഐശ്വര്യസ്യ വീരസ്യ യശസ്രിയ. അപ്പോ അതായത് ഐശ്വര്യം, വീര്യം, ബലം, കീർത്തി, ജ്ഞാനം, സൗന്ദര്യം, അത് എല്ലാ 6 ഗുണങ്ങൾ തികഞ്ഞ ആളാണ് നമ്മള് ഭഗവാൻ എന്ന് പറയുള്ളൂ. അപ്പോ ഭഗവാൻ എന്ന് പറയുമ്പോ സർവജ്ഞനായിരിക്കണം, സൗന്ദര്യവാനായിരിക്കണം, കീർത്തിമാനായിരിക്കണം, ജ്ഞാനിയായിരിക്കണം അല്ലെ. ജ്ഞാനി ആയതുകൊണ്ടാണല്ലോ ഭഗവാൻ നമുക്ക് ഉള്ളതിലെ ഏറ്റവും വലിയ പരമമായ ജ്ഞാനം നമുക്ക് ഉപദേശിച്ചു തരണം അല്ലെ. പിന്നെ ഇതെല്ലാത്തിലും ഇരുന്നിട്ടും ഇതിലൊന്നിലും പെടാണ്ടിരിക്കുന്നതാണ് ഭഗവാൻ. അപ്പൊ ആ ഭഗവാനാണ് നമുക്ക് പറഞ്ഞു തരികയാണ്, എന്റെ പ്രിയപ്പെട്ട ശിഷ്യനാണ് നീ, എന്റെ ഭക്തനാണ്. പിന്നെ എന്താ ഇവിടെ ഭഗവാൻ പറയുന്നത്? അതുകൊണ്ട് നിനക്ക് ഞാൻ ഹിതമായിട്ടുള്ള കാര്യത്തെ ഉപദേശിച്ചു തരാം എന്ന് ഭഗവാൻ പറയാണ്. 2ാമത്തെ ശ്ലോകം, നമേ വിദുസുരഗണ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. അതായത് ഭഗവാൻ പറയുന്നു, എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. ഇവിടെ ഭഗവാൻ പറയണത് എന്താ? എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ഞാനാണ് അല്ലെ. ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു നമ്മളോട്, അഹം ബീജപ്രദ പിത, എല്ലാത്തിന്റെയും പിതാവും മാതാവും ഞാനാണെന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ ഇവിടെ പറയാണ്, എല്ലാത്തിന്റെയും ഉൽപ്പത്തി, വിഭൂതി എല്ലാം ദേവന്മാർക്ക് പോലും അറിയില്ല, ഋഷികൾക്ക് പോലും അറിയില്ല. പക്ഷെ ആർക്കറിയാൻ പറ്റണത്? ഭഗവാന്റെ ഭക്തന്മാർക്ക്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഇനി പറഞ്ഞു തരാം. 17 ഏതാം വിഭൂതി യോഗം ച മമ യോ വേത്തി തത്വതഃ സോ വികൽപേന യോഗേന യുജ്യതേനാത്ര സംശയഃ. അതായത് എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു, ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ഭഗവാൻ എന്താ വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നത്? ശരിയായിട്ട് ഭഗവാനെ മനസ്സിലാക്കാൻ ഒരാൾക്ക് സാധിച്ചാൽ, അതും ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, മനുഷ്യാണാം സഹസ്രേഷു, ആ മനുഷ്യന്മാരില് സഹസ്രം ജനങ്ങളില് ആർക്കെങ്കിലും ഒരാൾക്ക്, കുറച്ചു പേർക്ക് ഭഗവാനെ മനസ്സിലാക്കിയാലും ഒരാള് മാത്രമേ ഭഗവാന്റെ ഇതിലേക്ക് എത്തണുള്ളൂ അല്ലെ. അപ്പോ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ എത്താനായിട്ട് നമ്മൾ പരിശ്രമിക്കുകയാണ്. അങ്ങനെ ഭക്തരായിട്ട് നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താം. പക്ഷെ ഭഗവാൻ അതിന് പറഞ്ഞിട്ടുണ്ട്, അതിന് നിങ്ങള് എന്നെ മനസ്സിലാക്കണം, ഭഗവാനെ മനസ്സിലാക്കണം, ഭഗവാന്റെ വിഭൂതികളെ മനസ്സിലാക്കണം, എന്താണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കണം അല്ലെ. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, മമമായ അതായത് ഈ യോഗമായ ഈ മായയിൽ നിന്ന് നിങ്ങൾ പുറത്തു വന്നാൽ മാത്രമേ
എന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. മയാ സർവമിതം അല്ലെ, എല്ലാ സർവ ജഗത്തിലും എല്ലാത്തിലും ഞാനാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. ഇതിൽ പറയണു ഇത് ഈ 8 അതായത് ഈ 10ാമത്തേല് 8, 8, 9, 10, 11 ഈ 4 ശ്ലോകങ്ങളെ ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് പറയും. ഭഗവത്ഗീതയുടെ എസൻസ് ആണിത്. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേമ ഭൂതാഭാവ സമന്വിത. അതായത് ഭഗവാൻ എന്താ പറയുന്നത്? അഹം സർവസ്യ പ്രഭവോ, ഞാൻ ആധ്യാത്മിക ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ, എന്നിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നത് എന്താ? എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. ഇത് ഭഗവാൻ പല പ്രാവശ്യമായി നമ്മളോട് പറഞ്ഞു തരേണ്ട, എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണെന്ന് അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത് ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ആദ്യം മനസ്സിലാക്കുക, എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. അപ്പോ അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കാണുന്ന എല്ലാ സർവചരാചരങ്ങളും നമ്മൾ പഠിച്ചു, സൂത്രേ മണികണ ഇവ എന്നല്ലേ, എല്ലാം ഭഗവാൻ ഒരു നൂലിൽ കെട്ടിയ മാല പോലെയാണ് ഈ എല്ലാ സർവചരാചരങ്ങളും ഭഗവാനിലല്ലേ. അതേപോലെ തന്നെ ഭഗവാൻ എല്ലാത്തിലും ഉണ്ട്, എന്നാൽ ഭഗവാനിൽ അല്ല എല്ലാം ഉള്ളത്. അതും ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു അല്ലെ. ഇവിടെ ഭഗവാൻ പറഞ്ഞു തരികയാണ് നമുക്ക്, ഞാനാണ്, എന്നിൽ നിന്നാണ് ഈ ഭൗതികമായ ലോകങ്ങളും ആധ്യാത്മിക ലോകങ്ങളും ഉണ്ടായത് എന്നിൽ നിന്നാണ്. എന്നാൽ അത് അറിയണവര് മാത്രമാണ് ബുദ്ധിമാന്മാർ എന്ന് പറയുന്നത് ഭക്തിയോഗത്തിൽ കൂടെ ഭക്തിയോഗം ചെയ്ത് ഭഗവാനെ ആരാധിക്കുന്നതിലേക്ക് ഏർപ്പെടുന്നു. അതിൽ തന്നെ ഉള്ളതാണ് നാരായണ ഉപനിഷത്തിൽ ഉള്ളതാണ്. നാരായണാത് ബ്രഹ്മാ ജായതേ, നാരായണാത് പ്രജാപതി പ്രജായതേ, നാരായണാത് ഇന്ദ്രോ ജായതേ, നാരായണാഷ്ടവസുവോ ജായതേ, നാരായണ ത്വഷ്ടാഷ്ടവസുവോ ജായതേ, നാരായണാത് ഏകാദശോ രുദ്രാ ജായന്തേ, നാരായണാദിത്യാ ദ്വാദശാദിത്യാഹ. നാരായണിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു, നാരായണിൽ നിന്ന് പ്രജാപതികളും, നാരായണിൽ നിന്ന് ത്വഷ്ട എന്ന് പറയുന്നത് ഇന്ദ്രനും, നാരായണിൽ നിന്ന് 8 വസുക്കൾ, നാരായണിൽ നിന്ന് 11 രുദ്രന്മാർ, നാരായണിൽ നിന്ന് 12 ആദിത്യന്മാർ. ഈ നാരായണൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. അതായത് ഇന്നലെ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ചതുർവ്യൂഹങ്ങളിൽ നിന്ന് വരുന്നതാണ് നാരായണൻ. ഭഗവാനിൽ നിന്നാണ് എല്ലാവരും വരുന്നത്. ആ ഭഗവാനിൽ നിന്ന് വരുന്ന നാരായണിൽ നിന്നാണ് ഈ എല്ലാ ഇതും. അതായത് നാരായണിൽ നിന്നാണ് വിഷ്ണുക്കൾ വരുന്നത്. 3 വിഷ്ണു ഉണ്ട്. ആ വിഷ്ണുവിൽ നിന്ന് വരുന്ന ഓരോ, അതായത് ബ്രഹ്മാവ് വരുന്നത് എവിടെ നിന്നാ? ഈ വിഷ്ണുവിൽ നിന്നാണ്. ഗർഭോദകശായി വിഷ്ണുവിന്റെ താമരയിൽ നിന്നാണ്. നമ്മൾ പത്മനാഭൻ എന്ന് കേട്ടിട്ടുണ്ട് അല്ലെ. അതായത് നാഭം ഉദരത്തിലുള്ളവനാണ് പത്മനാഭൻ. ആ പത്മനാഭനിൽ നിന്ന് ബ്രഹ്മാവ് വരുന്നു. ബ്രഹ്മാവിൽ നിന്ന് എന്താണ് സൃഷ്ടി ഉണ്ടാവണം നമ്മൾ പഠിച്ചു. അപ്പൊ ഈ ബ്രഹ്മാവ് വന്നതായിട്ട് നിന്നാണ് നാരായണിൽ നിന്ന്. പ്രജാപതികള്, ഇന്ദ്രൻ, അഷ്ടവസുക്കള്, രുദ്രന്മാര്, 11 രുദ്രന്മാര്, 12 ആദിത്യന്മാര്. അതിനെപ്പറ്റി ഇനി വിവരിച്ച് വരുന്നുണ്ട്. അതായത് ഈ 12 ആദിത്യന്മാരില് ആരാണ് ഭഗവാൻ, അതുപോലെ തന്നെ രുദ്രന്മാരിൽ ആരാണ് ഭഗവാൻ, അങ്ങനെ ഓരോന്നും നമുക്ക് വിഭൂതി യോഗത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. അത് കഴിഞ്ഞ് 9 പറയാണ്, മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം ദുഷ്യന്തി ചരമന്തി ച. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ, പരിശുദ്ധ ഭക്തൻ എങ്ങനെയാണ് ഭഗവാനെ അറിയുന്നത്. അപ്പോ നമുക്ക് 2 സ്റ്റേജ് ഉണ്ട്. അതായത് ഒന്ന് നമ്മൾ വിശ്വസിക്കുക, പിന്നെ ഒന്ന് ആ വിശ്വാസത്തിൽ കൂടെ നമുക്കൊരു ആനന്ദം കിട്ടും. ആ ആനന്ദം കിട്ടിക്കഴിയുമ്പോൾ നമുക്കൊരു പരിപക്വമായ ഒരു അവസ്ഥ എന്ന് പറയും. അതായത് നമ്മള് പഴമൊക്കെ പഴുത്ത ഒരു അവസ്ഥ, അതിന് സ്വാദ് കൂടും അല്ലെ. നമുക്കൊരു പഴം കിട്ടുമ്പോഴുള്ളൊരു ആനന്ദം, അത് പഴുത്ത് കഴിഞ്ഞാൽ കിട്ടുമ്പോഴുള്ളൊരു ആനന്ദം അതൊന്ന് വേറെയാണ്. കാരണം അതിനൊരു സ്വാദ് കൂടും. അതേപോലെ പിന്നെ നമുക്ക് ഭഗവാന്റെ സേവനം ചെയ്യാണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് വിഷമം വരിക. എപ്പോഴും സേവനം ചെയ്യണം എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് വരും ഭക്തന്മാര്. അതിന് അത്രയും സ്വാദാണ്, അത്രയും ആനന്ദമാണ്. അപ്പോ എന്റെ ശുദ്ധ ഭക്തന്മാര് എന്താ ചെയ്യണത്? എന്റെ ശുദ്ധ ഭക്തന്മാര്
ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അപ്പൊ ഏതു നേരം ഭഗവാനെ പറ്റി മാത്രമേ അവർക്ക് പറയാനുള്ളൂ. ഭഗവാന്റെ ലീലകള്, നാമങ്ങള്, ഗുണങ്ങള്. അപ്പൊ രണ്ട് ഭക്തന്മാര് തമ്മിൽ സംസാരണം വരുന്നത് എന്തായിരിക്കും? ഓ, ഇന്നത്തെ ഭഗവാന്റെ അലങ്കാരം എന്തൊരു രസമായിരുന്നു, ഇന്ന് ഭഗവാനെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, അല്ലെങ്കിൽ ഇന്ന് ഭഗവാന്റെ ഭാഗവതത്തിൽ കേട്ടപ്പോ ഞാൻ വിചാരിച്ച കാര്യമായിരുന്നു ഭഗവാൻ പറഞ്ഞത്. അപ്പൊ അവര് പരസ്പരം സംസാരിക്കുന്നത് ഭഗവാന്റെ കാര്യങ്ങളായിരിക്കും. അങ്ങനെ ഹരേ കൃഷ്ണ, ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ, കേൾക്കുന്നുണ്ടോ പറയണത്? കേൾക്കാം മാതാജി. ഹരേ പറയാമെന്ന് കൃഷ്ണ. കേൾക്കുന്നുണ്ടോ മാതാജി? കേൾക്കാം മാതാജി. ഹരേ കൃഷ്ണ, കേൾക്കാം മാതാജി. ഹരേ കൃഷ്ണ. കേൾക്കാം മാതാജി, കേൾക്കാം. ഹരേ കൃഷ്ണ. പെട്ടെന്ന് ഇതൊരു ഇതായിട്ടേ ഡാറ്റ ആയതുകൊണ്ടായിരിക്കും തോന്നുന്നു. എന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെക്കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. ഇവിടെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു നമുക്ക് പറയണത് എന്താന്ന് വെച്ചാല്, ഒരു വിത്ത് നമ്മൾ മുളപ്പിക്കാനായിട്ടിട്ടാൽ ആ വിത്ത് മുളച്ച് നമ്മൾ ഏറ്റവും എളുപ്പമുള്ളത് ചെറുപയറ. ഒന്ന് വെള്ളത്തിലിട്ട് നോക്കിയാൽ അറിയാൻ പറ്റും. ആ വിത്ത് മുളച്ച് നമ്മൾ കുറച്ച് ദിവസം വെച്ചാൽ അതിന് 2 ഇല വന്നു. പിന്നെ അതിങ്ങനെ വളർന്ന് അതൊരു വള്ളിച്ചെടിയായിട്ട് മാറും. ഇവിടെ അതുപോലെ ഭക്തി ഉപമിക്കുകയാണ് ചൈതന്യ മഹാപ്രഭു. അതായത് നമ്മള് ഒരു വിത്ത്, ഭഗവാന്റെ ഭക്തി എന്ന് പറഞ്ഞ ഒരു വിത്ത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ആ വിത്തിന് വേണ്ട വളം എല്ലാമാണ് നമ്മുടെ വിശ്വാസവും നമ്മുടെ നാമജപവും. ഈ നാമജപം ജപിച്ച് ഈ വിത്ത് വളരും. ഈ വിത്ത് വളരുന്നതിന്റെ ഇടയിൽ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ നല്ലൊരു പൂന്തോട്ടം വച്ചു, അല്ലെങ്കിൽ നല്ല ഇതേപോലെ കുറെ ചെടികൾ നച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ആന കയറി എന്തായിരിക്കും? അത് മുഴുവനും നശിച്ചു പോലെ ആ പൂന്തോട്ടം. അതേപോലെ തന്നെയാണ് നമ്മള് ഭക്തി എന്ന് പറഞ്ഞ് നമ്മൾ ഭക്തന്മാരുടെ കൂടെ അല്ലെങ്കിൽ ഭക്തസംഘത്തിലല്ലാണ്ട് നമ്മള് ഭൗതികമായ കാര്യങ്ങളിലേക്ക് ഇറങ്ങും തോറും നമ്മുടെ ആ വിത്തിന്റെ ആ മുളച്ച ചെടി വളരാൻ കുറെ താമസം എടുക്കും. ഒരു പക്ഷെ അത് ആനയൊന്നും അല്ലെങ്കിൽ എന്താ പറയാ, ചെറിയൊരു ആട് പോലും കഴിച്ചാൽ ആ വിത്ത് വേണമെങ്കിൽ ആ മുള വേണമെങ്കിൽ പോകും. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കണം. എന്നിട്ട് എന്താ വേണ്ടത്? അത് വളർന്ന് ഈ ഭൗതിക ലോകം മുഴുവനും കടന്ന് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തണം. അങ്ങനെ വേണം നമ്മുടെ ഭക്തി വളരാനായിട്ട്. ബ്രഹ്മാണ്ഡ ഭ്രമിതേ കോന ഭാഗ്യവാൻ ജീവ ഗുരു കൃഷ്ണ പ്രസാദേ ഭായോ ഭക്തി ലതാബീജ എന്നാ പറയാ. അതായത് ഈ ബ്രഹ്മാണ്ഡം മുഴുവനും ചുറ്റിക്കറങ്ങുന്ന ഈ ആരാണ്, ഏതൊരു ജീവൻ ഭാഗ്യവാനായ ഒരു ഭാഗ്യമുള്ള ഒരു ജീവാത്മാവിന് മാത്രമേ ഗുരുവിന്റെയും കൃഷ്ണന്റെയും പ്രസാദം എന്ന് പറഞ്ഞാൽ ആ ഭഗവാന്റെ കാരുണ്യം, അതുകൊണ്ട് മാത്രമാണ് ഭക്തി എന്ന് പറഞ്ഞ ഒരു വിത്ത് കിട്ടുകയാണ്. അപ്പൊ ആ വിത്ത് കിട്ടിക്കഴിഞ്ഞാൽ, ആ ഭക്തി എന്ന് പറഞ്ഞ ഒരു വിത്ത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിന് എന്താ വേണ്ടത്? മഹാമന്ത്രം ജപിച്ചുകൊണ്ട് ആ വിത്തിനെ നമ്മൾ ചെടിയാക്കി വളർത്തി അതിനെ നമ്മള് വലിയൊരു ചെടിയാക്കി മാറ്റണം. അതിന് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? നമ്മള് അതിലേക്ക് മായ എന്ന് പറയുന്ന ആന കയറി നമ്മുടെ കാട് നശിപ്പിക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മുടെ ചെടി നശിപ്പിക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പൊ അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നല്ല വേലി കെട്ടി വെക്കുക. വേലി കെട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഭക്തസംഘത്തിൽ ഇരുന്ന് നമ്മുടെ എല്ലാ ഭഗവാന്റെ കാര്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ ആ ചെടി നമുക്ക് വളർത്തി ഉയരത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. ഭഗവാനാണല്ലേ സാക്ഷാൽ ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോ അതാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ അത് എല്ലാ ഭൗതിക ലോകം തുടച്ച് ബ്രഹ്മജ്യോതിസും കടന്ന് നമുക്ക് ഭഗവാനെ അടുത്തെത്താൻ സാധിക്കും. രാധാകൃഷ്ണ. ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നത്. ഈ വിശ്വത്തിലെ ഗ്രഹയൂഥത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. അവയിൽ നന്നേ കുറച്ചു പേർക്ക് ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. ഒരു വിത്ത് പോലെയാണ് ഭക്തിയുടെ സേവനം. ജീവസത്തയുടെ ആത്മാ ഹൃദയത്തിൽ ഈ ബീജം നട്ടു കഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ
ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടും കൊണ്ടിരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. ഒരു വിത്ത് പതിവായി ഇരുന്നാൽ എന്നതുപോലെ ഭക്തിയുടെ സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരമവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. ആ പരമവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്ന പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ടമായ ലോകത്തോളം ഉയരുന്നു. അവസാനം അത് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് പോലെ ഭക്തിയുത സേവനമാകുന്ന ലതയും പൂക്കളും കായ്ക്കുകയും ചെയ്യുന്നു. അപ്പോഴും ശ്രവണ കീർത്തനത്തിനാലുള്ള ജലസേചനം തുടർന്നു പോരണം. ചൈതന്യ ചരിതാമൃതത്തിൽ ഈ ലതയെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതായത് നമ്മുടെ ആ ഭക്തി ലതാ ബീജത്തിന് വേണ്ട എന്താണ് പറയണത്? ജലം അല്ലെ? ജലമാണ്, ജലസേചനാണ് നമ്മുടെ ശ്രവണം കീർത്തനം. അതിനു വേണ്ടിയിട്ട് ചെയ്യേണ്ടതാണ് ഭക്തിയുത സേവനം. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ എല്ലാന്നും വളർന്ന് നമ്മള് ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നു. ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തരികയാണ്. ഹരേ കൃഷ്ണ. പിന്നെ 10ാമത്തെ ശ്ലോകത്തിൽ പറയാണ്, തേഷാം സതതയുക്താനം. ഈ സതതയുക്താനം എന്നുള്ളത് നമ്മൾ നേരത്തെയും പറഞ്ഞു അല്ലെ? എന്താണ്? ഏഷാം സതതയുക്താനം ഭജതാം പ്രീതിപൂർവകം, തേഷാം സതതയുക്താനം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ഏന മാം ഉപയാന്തിതേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാനുതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. ഇപ്പൊ ഇവിടെ നമ്മൾ കാണുന്നുണ്ട് ഒരു ചെറിയ കുട്ടിയല്ലേ? ആരാ അത്? ധ്രുവ മഹാരാജാവ്. ഈ ധ്രുവ മഹാരാജാവിന് വേണ്ട എല്ലാ ബുദ്ധി, അതായത് നാരദൻ, അതാണ് നമ്മളൊരു ഗുരുവിനെ കണ്ടു കിട്ടണമെന്ന് പറയണത്. അമ്മ ഇതേപോലെ അച്ഛൻ മടിയിലിരുത്തിയില്ല എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയിട്ട് എന്താ ഉണ്ടാവണത്? ആ കുട്ടിയെ വഴിയിൽ വെച്ച് നാരദ മഹർഷി കാണും. നാരദ മഹർഷി കാണുമ്പോൾ പറഞ്ഞു കൊടുക്കൂലേ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ജപിക്കാനായിട്ട്. ആ കുട്ടി അവിടെ ഇരുന്ന് 5 വയസ്സുള്ള കുട്ടിയാണ്. പക്ഷെ ആ കുട്ടിക്ക് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോ എന്താ വേണ്ടതെന്ന് വെച്ചപ്പോ അച്ഛന്റെ മടിയിലിരിക്കാൻ വേണ്ടിയാണ് പോയതെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്? എനിക്കൊന്നും ആവശ്യമില്ല ഭഗവാനെ, എനിക്ക് അങ്ങേലുള്ള ഭക്തി കളയാണ്ട് തന്നാ മതി. ഇത് തന്നെയാണ് പ്രഹ്ലാദ് മഹാരാജൻ ചോദിക്കുന്നത്. അപ്പോ അതിനുള്ള ബുദ്ധിയോഗം നമുക്ക്, ഭഗവാന് ബുദ്ധിയോഗം എന്ന് പറയുന്നത് ഭക്തിയോഗം നമുക്ക് തരുന്നത് ആരാണ്? ഭഗവാനാണ്. വിശ്വസ്യനായ ആധ്യാത്മിക ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാകുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾ കൃഷ്ണൻ അന്തര്യാമിയായിരുന്ന ഉപദേശങ്ങൾ നൽകുന്നു. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരുന്നു. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവ ചെയ്യുകയുമാണ് അത്യാവശ്യമായ യോഗ്യത. ഭക്തൻ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം. അത് എന്തെങ്കിലും പ്രവൃത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ നാമം ജപിക്കുക. വേറെ ഇപ്പൊ അസുഖമുള്ളവർക്കാണെങ്കിലോ അല്ലെങ്കിൽ അതിന് പറ്റാത്ത ചില സാഹചര്യങ്ങൾ പറ്റാത്ത ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് നാമം ജപിക്കാലോ, മനസ്സിൽ നാമം ജപിക്കാലോ. ആരും കേൾക്കില്ല, പുറത്ത് കേട്ടാലല്ലേ ബുദ്ധിമുട്ടുള്ളൂ. അത്രയും ബുദ്ധിമുട്ടുള്ള ചില ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, അത് നമുക്ക് അറിഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് പറഞ്ഞത്. അപ്പോ ഭഗവാന്റെ നാമം ജപിക്കുകയെങ്കിലും നമ്മൾ ചെയ്യാൻ പറ്റും. അത് നമ്മള് ജപമാലയിൽ ജപിക്കണം. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അല്ലാത്ത സമയത്തും നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് സാധിക്കും. അത് പ്രേമപൂർവമാകുകയും ചെയ്യണം. എന്റെ കൃഷ്ണന്റെ നാമം ഞാൻ ജപിക്കണു. നമ്മുടെ കുട്ടിയെ നമ്മൾ ആരും പറയാണ്ട് സ്നേഹിക്കണില്ലേ? അതേപോലെ തന്നെയാണ് ഭഗവാനെ നമ്മൾ സ്നേഹിക്കണം. അതാണ് പറയണത്, പ്രേമപൂർവം ആവുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം, അതായത് യാതൊരു തരത്തിലുള്ള കള്ളത്തരങ്ങളും വ്യാജങ്ങളും നമ്മുടെ മനസ്സിൽ ശുദ്ധമായിരിക്കണം ഭഗവാനോടുള്ള പ്രേമം. ഇപ്പൊ നമ്മൾ ഒരാൾ മുന്നിൽ നിർത്തിയിട്ട് വളരെ സ്വീറ്റ് ആയിട്ട് ഓരോ കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ നമ്മള് ഭക്തനായിട്ട് അഭിനയിക്കുക. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് അമ്പലങ്ങളിലൊക്കെ. ഞാൻ രാവിലെ വന്ന് ഭഗവാനെ ഒന്ന് കണ്ടില്ലെങ്കിൽ ഞാൻ അന്നത്തെ ദിവസം വെള്ളം കുടിക്കില്ല കേട്ടോ. അല്ലെങ്കിൽ അതല്ല ഭക്തി എന്ന് ഭഗവാൻ പറയണത്. ഭക്തി എന്ന് പറയണത് ഭഗവാന്റെ മനസ്സിലാക്കി അത് മറ്റുള്ളവരിലേക്കും എത്തിച്ച് ഭഗവാൻ എന്താണെന്നുള്ളത് ആ എന്താ പറയാ മന്ത്രം ജപിച്ച്, ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് ഭഗവാനിന്റെ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന കൂട്ടത്തിൽ തന്നെ അത് ആചരിക്കുകയും കൂടെ ചെയ്യണം. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആ ഭക്തനെയാണ് ഭഗവാൻ പറയണത്. അല്ലാതെ നമ്മള്
ഞാൻ ഈ കർമ്മ ചെയ്യണം, എന്നെ പറ്റി എല്ലാവരും പ്രശംസിക്കണം, അല്ലെങ്കിൽ ഈ ഒരു ഇത് ഞാനില്ലെങ്കിൽ നടക്കില്ല. ആരില്ലെങ്കിലും ഭഗവാന്റെ കാര്യങ്ങൾക്ക് ഭഗവാനായിട്ട് നിയോഗിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അത് നടക്കും. അപ്പൊ ഭഗവാനായിട്ട് നടത്തുന്നത് എനിക്ക് കിട്ടിയൊരു സേവനമാണിത്. ഇത് ഭഗവാൻ എന്നെ കൺസിഡർ ചെയ്തു അല്ലെ, ഭഗവാന്റെ കാരുണ്യമാണ് എനിക്ക് കിട്ടിയത്. ആ കാരുണ്യം ഞാൻ അതിനൊരു അതാണ് എൻ്റെ ഒരു യോഗ്യത. ഭഗവാന്റെ കാരുണ്യം എനിക്ക് തന്നില്ല ഭഗവാൻ. അപ്പൊ ആ കാരുണ്യത്തിൽ കൂടെ ഞാൻ ഭഗവാന്റെ കാര്യങ്ങള്, ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് കിട്ടിയ ഒരു അവസരം, അത് നമ്മൾ ഭഗവാന് ചെയ്യുക. അല്ലാണ്ട് മനസ്സില് എന്തെങ്കിലും വച്ചിട്ട് ഞാൻ എന്റെ പേര് കേൾക്കാൻ വേണ്ടി, അതായത് അങ്ങനെയുള്ള കീർത്തികൾ കിട്ടാനായിട്ട് ഓരോരുത്തർ ചെയ്യുന്നുണ്ട്. അതിലൊന്നും പെടാണ്ട് നിർവ്യാജനായിക്കൊണ്ട് അയാൾ ചെയ്താൽ എന്താ പറ്റുക, പുരോഗതി ചെയ്ത് അയാൾക്ക് ഭക്തിയിൽ പുരോഗതി ഉണ്ടാവും. അങ്ങനെ ഭഗവത് സന്നിധി പോകുന്നതിനുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. 11ാമത്തെ ശ്ലോകം. തേഷാമേവാനുകമ്പാർത്ത അഹമജ്ഞാനമജം തമഃ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? അതായത് ഞാൻ എന്താണെന്നുള്ള സത്യം മനസ്സിലാക്കിയിട്ടല്ലേ, അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലേ. അപ്പൊ ഞാനാണ് എല്ലാത്തിന്റെയും ഇതിന് അധികാരി, പ്രവർത്തനത്തിനുള്ള ആളാന്ന് മനസ്സിലാക്കി ഭക്തിയോടുകൂടെ ഭക്തിയുത സേവനത്തില് ഭഗവാനെ നിർവ്യാജനായിട്ട് നമ്മള് സേവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ ഭഗവാൻ എന്താ ചെയ്യണത്? ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനത്തെ എല്ലാം, അജ്ഞാനമാകുന്ന തമസ്സിനെ അല്ലെ, അജ്ഞാനമാകുന്ന തമസ്സിനെ ഭഗവാൻ, ഇരുട്ടിനെ ഭഗവാൻ അകറ്റുന്നു. ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഭഗവാനെ നമ്മൾ മനസ്സിൽ കൊണ്ടുവന്നാൽ ഭാവിയിൽ ഇനി എന്താ വരാൻ പോണേന്നോ, കഴിഞ്ഞത് അങ്ങനെ പോയില്ലോ എന്ന് വിചാരിച്ച ആരും വിഷമിക്കേണ്ട. എന്താണോ ഒരു ഭക്തന് ആവശ്യമുള്ളത് അത് ഭഗവാൻ കഴിഞ്ഞ ഇതിൽ പറഞ്ഞു തന്നു. എന്റെ ഭക്തന് എന്താണോ വേണ്ടത് അത് ഞാൻ കൊണ്ടുവന്ന് തരും. ഭഗവാൻ ആരുടെയും ദാസനാണ് അല്ല, പക്ഷെ ഭക്തന്റെ ദാസനാണ് ഭഗവാൻ. ഭക്തന് വേണ്ടി ഭഗവാൻ എന്തും ചെയ്യും. അപ്പൊ ഭഗവാൻ പറഞ്ഞത്, ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരുവാൻ കഴിയും. ഭക്തിപൂർവം ഭഗവാന്റെ, കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകുന്നു. അപ്പോ നമുക്കൊരു ചോദ്യം ഉണ്ടാവും, ഭഗവത്ഗീത പഠിച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെയാ വീട്ടിലെ കാര്യം നടക്കാന്നല്ലേ? വീട്ടിലെ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാനുള്ള ബുദ്ധി ഭഗവാൻ പറഞ്ഞു, നമുക്കുള്ള ബുദ്ധി ഭഗവാൻ തരും. ഭക്തിയോടുകൂടെ ഭഗവാനെ പ്രണമിച്ചാൽ വേണ്ടത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ ചെയ്യാനുള്ള ബുദ്ധി ഭഗവാൻ നമുക്ക് തരും. അപ്പോ ഭഗവാനെ നമ്മൾ സമർപ്പിക്കുക, ബാക്കി ഭഗവാന്റെ നമുക്ക് വേണ്ട ബുദ്ധിയോഗം ഭഗവാൻ നമുക്ക് തരും. അതും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ആരും അവനവരുടെ നിയത കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ ഭഗവാൻ പറഞ്ഞിട്ടില്ല. കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയാന്ന് നമുക്ക് ഭഗവാൻ പറഞ്ഞു തന്നൂല്ലേ, ആദ്യത്തെ 1 തൊട്ടുള്ള 6 അധ്യായത്തില്. ഈ 6 അധ്യായത്തിനുള്ളിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? നിഷ്കാമനായിട്ട് ഭഗവാന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കർമ്മങ്ങളെല്ലാം ചെയ്യണത് എന്നുള്ള ബോധത്തോടു കൂടെ നമ്മുടെ നിയത കർമ്മം ഏതാണോ, അത് ചിലപ്പോ വലിയ ഓഫീസർ ആയിരിക്കാം, ചെറിയ ആളായിരിക്കാം, അതല്ല, നമ്മുടെ കർമ്മം എന്താണോ അത് നമ്മൾ ക്ലിയർ ആയിട്ട് ചെയ്യാം. അപ്പൊ പിന്നെ നമ്മളൊക്കെ എന്താ പറയാ, അതിനെപ്പറ്റി നമ്മൾ കുറഞ്ഞുകൂടി അതെല്ലാം നമ്മുടെ കർമ്മബലാണ്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്യാനായിട്ട് ഭഗവാൻ പറയണം. ഇവിടെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അർജുനൻ ചോദിക്കുകയാണ്, അർജുനൻ പറയുകയാണ് ഭഗവാനോട്. അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭും ആഹുസ്ത്വാം ഋഷയഃ സർവേ ദേവർഷിർനാരദസ്തദാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവാബ്രവീഷി മേ. അർജുനൻ എന്താ പറഞ്ഞത്? അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായ നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. ഇവിടെ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് പരം. എല്ലാം ഭഗവാൻ, അതായത് പരമമാണെല്ലാം അല്ലെ. ഭഗവാന്റെ എല്ലാത്തിനും എല്ലാ വിഭൂതികൾ എല്ലാം വളരെയധികം ഇൻഫിനിറ്റ് ആണ്. നമുക്കൊന്നും പറയാൻ പറ്റുന്നതിൽ അപ്പുറമാണ് അല്ലെ. അത്രയും വിശിഷ്ടമാണ്.
പരം ബ്രഹ്മം പരം ധാമം പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവം അജം വിഭും അല്ലെ, അജനാണ് ഭഗവാൻ. അത് അപ്പൊ പറയാണ് ആ സനാതനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ആരൊക്കെയാ പറഞ്ഞത്? ഞാൻ മാത്രമല്ല ഭഗവാനെ ഇത് പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് മനസ്സിലാവണമെന്നാ പറഞ്ഞത്, അല്ലാണ്ട് സ്വയം അർജുനൻ മാത്രമല്ല പറഞ്ഞതെന്ന്. ആരൊക്കെയാ പറഞ്ഞത്? നാരദൻ പറഞ്ഞു, അസിതലൻ പറഞ്ഞു, ദേവലൻ പറഞ്ഞു, വ്യാസനും പറഞ്ഞു. ഈ എല്ലാ ഋഷികളും എടുത്തെടുത്ത് പറയുന്നുണ്ട് അങ്ങാണ് ശ്രേഷ്ഠൻ, അങ്ങേ കഴിഞ്ഞിട്ട് വേറെ ഒന്നുമില്ല, അങ്ങാണ് എന്താണ് അബ്സല്യൂട്ട് ട്രൂത്ത്, നിരപേക്ഷ സത്യമാണ് അങ്ങ്, അങ്ങയുടെ അപ്പുറം ഇനിയൊന്നും വരാനുമില്ല, അങ്ങേ അല്ലാണ്ട് വേറൊന്നും ഇനി ഇല്ല എന്നുള്ളത് എനിക്കറിയാം. പക്ഷെ അതേപോലെ തന്നെ എന്നോട് ആരൊക്കെ പറഞ്ഞു തന്നു? നാരദൻ, അസിതലൻ, ദേവലൻ, വ്യാസൻ എന്ന് എല്ലാ ഋഷിമാരും ഊന്നി പറയുന്നു. ഇപ്പോ അങ്ങും എന്നോട് പറയുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പോൾ അങ്ങ് എന്നോട് പറയണു എന്ന് പറഞ്ഞത്? കാരണം കൃഷ്ണൻ അർജുനന്റെ കൂട്ടുകാരനായിട്ടാണ് ഇപ്പൊ നിൽക്കണത് അല്ലെ. പക്ഷെ അർജുനൻ ഭഗവാന്റെ ശിഷ്യനല്ല, അർജുനൻ ഭഗവാന്റെ ശിഷ്യനായിട്ട് രണ്ടാമത്തെ അധ്യായത്തില് 7ാമത്തെ ശ്ലോകത്തിൽ പറയണ്ടല്ലേ, ഷാദിമാം ത്വാം പ്രപന്നം, ഭഗവാനെ എന്നെ അങ്ങയുടെ ശിഷ്യസ്നേഹം ഷാദിമാം ത്വാം പ്രപന്നം, ഞാൻ അങ്ങയെ ആശ്രയിക്കുന്നു, അങ്ങ് എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കണം. അപ്പൊ ഭഗവാൻ ഇവിടെ അർജുനൻ ശിഷ്യനാണ്, ഭക്തനാണ്, സഖാവാണ്. അർജുനനോട് അർജുനൻ അതുകൊണ്ടാണ് പറയണത് ഇപ്പൊ അങ്ങ് എന്നോടും പറഞ്ഞു തരുന്നു. കാരണം അങ്ങ് പറഞ്ഞിട്ടുണ്ട്, അങ്ങക്ക് എല്ലാം എന്താണ് വിവസ്വാന് തൊട്ട് അങ്ങ് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണെന്ന് അർജുനൻ ചോദിക്കുന്നുണ്ട് ആ സമയത്തല്ലേ. അപ്പൊ ഭഗവാൻ ഈ സമയത്തല്ലേ എന്ന് ചോദിക്കുമ്പോ ഭഗവാൻ എന്താ പറയണേ? എനിക്ക് പഴയ കഴിഞ്ഞ ജന്മങ്ങളെല്ലാം ഓർമ്മയുണ്ട്, ഇപ്പോഴത്തത് നീ അതേസമയം ഭൗതികത്തിൽ വന്നത് കൊണ്ടാണ് നിനക്കറിയാത്തത്, പക്ഷെ എനിക്ക് ഇതെല്ലാം അറിയാം. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് ഇതെല്ലാം അറിയുന്ന പരമപുരുഷനായ ഭഗവാൻ സ്വയം എന്നോട് ഇത് വെളിപ്പെടുത്തി തരുന്നു, ഇനി എനിക്ക് എന്തിനാ സംശയം? അതാണ് അർജുനൻ അവിടെ ചോദിക്കുന്നത്. 18ാമത്തെ ശ്ലോകം. വിസ്തരേണാത്മനോ യോഗം വിഭൂതിഞ്ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ മൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതിയാവുന്നില്ല കൃഷ്ണ. കേൾക്കുന്തോറും അങ്ങയുടെ വാക്കുകളാവുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. ഹേ ജനാർദ്ദന, എല്ലാവരുടെയും ക്ഷേമം നോക്കണവനാണ് ഭഗവാൻ അല്ലെ. അപ്പൊ ഭഗവാനോട് പറയാണ്, ഭഗവാനെ എനിക്കിത് കേട്ട് വരുംതോറും വല്ലാണ്ടൊരു സന്തോഷവും ഒരു ആനന്ദവും തോന്നുകയാണ്. അമൃതം ആസ്വദിക്കണ പോലെയാണ് എനിക്കല്ലേ ഭഗവാനെ പറ്റി കേൾക്കണത്. അതുകൊണ്ട് എനിക്ക് ഇനി ഒന്നുകൂടെ ഒന്ന് വിശദീകരിച്ച് തരാൻ പറയാം. അങ്ങാണ് ഇതെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്, അങ്ങാണെന്ന് പറഞ്ഞു. എന്നാൽ അത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയില്ലല്ലോ. അതാണ് അർജുനൻ പറഞ്ഞത്. അപ്പൊ അവർക്കും കൂടെ സാധാരണക്കാർക്കും കൂടെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അങ്ങ് തന്നെ, കാരണം അങ്ങയെ പറ്റി പറയാൻ ഞങ്ങൾക്കറിയില്ല. ആർക്കും ഭഗവാനെ പൂർണ്ണനായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവാൻ പറഞ്ഞു തരുമ്പോ മാത്രമേ നമുക്ക് ഭഗവാനെ പറ്റി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ പറയാണ്, അങ്ങ് തന്നെ എനിക്കത് പറഞ്ഞു തന്നാലും. അപ്പൊ ഭഗവാൻ പറയാണ്, ശ്രീ ഭഗവാനുവാച ഹന്തദേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മാ വിഭൂതയഃ പ്രാധാന്യതാ കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, വാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവില്ല. അവിടെ പറയുന്നത് പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം ഞാൻ പറഞ്ഞുതരാം, അല്ലാണ്ടുള്ള വിസ്തരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഇവിടെ നിൽക്കില്ല എന്ന്. ഭഗവാന്റെ തിരമാലകൾ കടലിലെ തിരമാലകൾ പോലെയാണ് ഭഗവാന്റെ അവതാരങ്ങൾ എന്ന് പറയും. അതുപോലെ വിഭൂതികളും അതുപോലെ തന്നെയാണ്. അപ്പൊ മുഴുവനും ഒന്നും പറഞ്ഞു തരില്ല, പ്രധാനപ്പെട്ടത് മാത്രം ഞാൻ പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ട് ഭഗവാൻ 20ാമത്തെ ശ്ലോകം തൊട്ട് ഭഗവാന്റെ വിഭൂതികൾ പറഞ്ഞു തുടങ്ങാണ്. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹം ആദിശ്ച മധ്യം ച ഭൂതാനാം അന്ത ഏവ ച. എന്താ പറയണത് ഇവിടെ ഭഗവാൻ അർജുനനെ എന്താ വിളിക്കുന്നത്? ഗുഡാകേശ. ഗുഡാകേശൻ എന്ന് വിളിക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ അർജുനൻ അജ്ഞാനമാകുന്ന, അതായത് തമസിനെ ജയിച്ചവൻ, അജ്ഞാനത്തിനെ ജയിച്ചവനാണ് അർജുനൻ. അതുപോലെ നിദ്രയെ ജയിച്ചവനാണ് അർജുനൻ. നിദ്രയാകുന്ന അജ്ഞാനത്തെ ജയിച്ചവനാണ് ഗുഡാകേശനായ അർജുനൻ. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർജുനന് ഉറങ്ങണം എന്നുള്ളത് ഒരിക്കലും നമുക്ക് ഒരു സമയത്ത് ഇന്ന സമയത്ത് ഉറങ്ങിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. പക്ഷെ അർജുനൻ അങ്ങനെയില്ല.
അർജുനന് വേണം എന്ന് തോന്നുമ്പോ മാത്രമേ അർജുനൻ ഉറങ്ങിയാൽ മതി. അത്രയ്ക്ക് കൺട്രോളുള്ള പവറാണ് അതാണ് അർജുനുള്ളത്. ഇന്ദ്രിയങ്ങളുള്ള എല്ലാം ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനുള്ള കഴിവുണ്ടിട്ട് പോലും അർജുനൻ പറയുന്നുണ്ട്, എന്റെ കാറ്റിനെ നിയന്ത്രിക്കാൻ അർജുന, പക്ഷെ എന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റണില്ല കൃഷ്ണ എന്ന് അർജുനൻ പറയുന്നുണ്ട് അല്ലെ. ആ അർജുനനെ ഭഗവാൻ വിളിക്കുകയാണ്, ഗുഡാകേശ സർവഭൂതാശയസ്ഥിത, ഞാൻ എല്ലാ ജീവജാലങ്ങളുടെയും എവിടെയാണ്? ഹൃദയത്തിൽ പരമാത്മ രൂപത്തിൽ ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. ഞാനാണ് തുടക്കവും മധ്യവും അവസാനവും എല്ലാത്തിന്റെയും. അത് സൃഷ്ടിസ്ഥിതി സംഹാരം എന്ന് നമ്മൾ പറയണതാണ്. അതായത് എല്ലാത്തിന്റെ തുടക്കവും നിലനിൽപ്പും അവസാനവും എന്നിൽ നിന്ന് തന്നെയാണ്. ഇവിടെ നിന്നാണ് ഭഗവാൻ വിഭൂതി പറയാണ്. ആദ്യം തന്നെ അതാണ് പറയുന്നത്. അടുത്തത് പറയാണ്, അതിന്റെ ശ്ലോകം വായിക്കാം. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിഷുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. ജസ്റ്റ് ഒന്ന് ശ്ലോകം വായിക്കാം. അതായത് ആദിത്യാനാമഹം വിഷ്ണു ജ്യോതിഷാം രവിരംശുമാൻ മരീചിർമരുതാമസ്മി നക്ഷത്രാണാമഹം ശശി. നക്ഷത്രങ്ങളിൽ ഇവിടെ നമ്മളെല്ലാരും ഉപഗ്രഹമാണ് ചന്ദ്രൻ എന്നാണ് സയൻസ് പ്രകാരം പഠിക്കുന്നത്. പക്ഷെ നമ്മൾ ഭഗവത്ഗീതയില് നക്ഷത്രങ്ങളിൽ ചന്ദ്രനാണെന്നാണ് ഭഗവാൻ പറയുന്നത്. മരുത്തുക്കളിൽ മരീചി, ആദിത്യന്മാർ നമ്മൾ പറഞ്ഞു 12 ആദിത്യന്മാരില് വിഷ്ണു ഭഗവാനാണ്. ജ്യോതിസുകള് നക്ഷത്രങ്ങളില് സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങളില് ജ്യോതിസുകള് ജ്യോതിർഗോളങ്ങളില് സൂര്യൻ ഭഗവാനാണ്. മരുത്തുക്കളിൽ മരീചി, വേദങ്ങളിൽ സാമവേദം, ദേവന്മാരിൽ ഇന്ദ്രനും, ഇന്ദ്രിയങ്ങളിൽ മനസ്സും, ജീവഗണങ്ങളിൽ ചൈതന്യവും അതായത് ബോധം ഭഗവാനാണ്. നമ്മള് സൂര്യനെ ഭഗവാന്റെ കണ്ണായിട്ടാണ് പറയാ, സൂര്യചന്ദ്രന്മാരെ. അപ്പൊ അത് ഭഗവാൻ. അപ്പൊ സൂര്യനെ കാണുമ്പോൾ നമുക്ക് അതും ഭഗവാന്റെ ഒരു വിഭൂതിയാണ് അല്ലെ. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. ചന്ദ്രനും നക്ഷത്രങ്ങൾക്കും വെളിച്ചം കൊടുക്കുന്നത് ആരാണ്? സൂര്യൻ. അപ്പൊ രാത്രി നമുക്ക് ഇത്രയും വെളിച്ചം തരുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഓരോന്നിനെയും നമ്മൾ ഭഗവാനായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഭഗവാൻ എന്താ പറയണത്? വേദാനാം സാമവേദോസ്മി ദേവാനാമസ്മി വാസവഃ ഇന്ദ്രിയാണാം മനഞ്ജാസ്മി ഭൂതാനാമസ്മി ചേതന. കണ്ടോ, ജീവഗണങ്ങളിൽ ചേതന അതായത് ചൈതന്യം ഞാനാവുന്നു. ബോധം എന്ന് പറയുന്നത് ഭഗവാനാവുന്നു. വേദങ്ങളിൽ സാമവേദം, ദേവന്മാരിൽ ഇന്ദ്രൻ, മനസ്സും ഭഗവാനാണ്. പിന്നെ ഭഗവാനാണെന്നല്ല, ഭഗവാന്റെ വിഭൂതിയാണ്. അടുത്ത 23-ാമത്തെ ശ്ലോകം. രുദ്രാണാം ശങ്കരൻ ചാസ്മി വിത്തശോ യക്ഷരക്ഷസാം വസൂനാം പാവകൻ ചാസ്മി മേരു ശിഖരിണാമഹം. ഇവിടെ മേരു പർവ്വതം ഞാനാകുന്നു. മേരു പർവ്വതത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അത് ചലിക്കും എന്നാണ് പറയുന്നത്. അതിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പർവ്വതം അത്രേ. അപ്പോ അതില് ഞാനാണ്. പിന്നെ ആരാ? രുദ്രന്മാരിൽ ശിവൻ, യക്ഷരാക്ഷസന്മാരിൽ കുബേരൻ അല്ലെ. കുബേരനാണ് ഭണ്ഡാര സൂക്ഷിപ്പുകാരൻ. വസുക്കളിൽ അഗ്നി, അഷ്ടവസുക്കളിൽ അഗ്നി ഭഗവാനാണ്. പർവ്വതങ്ങളിൽ മേരു ഭഗവാനാണ്. ഹേ അർജുന, 24-ാമത്തെ ശ്ലോകം. പുരോധസാം ച മുഖ്യം മാം വിദ്ധി പാർത്ത ബൃഹസ്പതി സേനാനീനാമഹം സ്കന്ദ സരസാമസ്മി സാഗര. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതി. ഇപ്പൊ ബൃഹസ്പതിയാണ് ദേവന്മാരുടെ ഗുരു. അപ്പൊ അതാരാണ്? ഭഗവാൻ. സേനാനിപരന്മാരിൽ കാർത്തികേയൻ. കാർത്തികേയൻ എന്ന് പറഞ്ഞാൽ സ്കന്ദൻ, നമുക്കറിയാം. ആ സ്കന്ദൻ ഭഗവാന്റെ വിഭൂതിയാണ്. പിന്നെ സമുദ്രവും ഭഗവാനാണ്. ഭഗവാന്റെ വിഭൂതിയല്ല പെടുന്നത്. അപ്പൊ ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ അവിടെ എല്ലാം ഭഗവാനെ തന്നെ മനസ്സിലാക്കണം. അത് ഭഗവാൻ. സമുദ്രത്തിനെ കാണുമ്പോൾ നമ്മൾ ഭഗവാന്റെ വിഭൂതിയാണല്ലോ എന്നുള്ള തരത്തിൽ നമ്മൾ സമുദ്രത്തിനെ കാണണം. അപ്പൊ നമുക്ക് ചപ്പും ചവറും ഒന്നും അതിൽ വീഴാണ്ട് നോക്കാൻ പറ്റും. അതുപോലെ തന്നെ എന്താ പറയാ, മുരുകന്റെ ക്ഷേത്രത്തിൽ പോകുമ്പോഴും നമുക്കത് ഭഗവാന്റെ തന്നെ വിഭൂതിയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ശ്ലോകം 25. മഹർഷീണാം ഭൃഗുരഹം ഗിരാമ്യസ്മേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയ. ഇവിടെ ഭഗവാൻ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു. യജ്ഞങ്ങളിൽ ജപയജ്ഞം, അതാണ് നമ്മളെ എപ്പോഴും പറയണത്. നമ്മളെ ജപിക്കണം. ഇവിടെ ഭഗവാൻ എടുത്തു പറയണു,
നാമരൂപത്തിലുള്ള ഭഗവാന്റെ അവതാരമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഭഗവാന്റെ നാമാവതാരം എന്നാ പറയാ. അതുകൊണ്ടാണ് ജപയജ്ഞത്തിന് ഇത്ര പ്രാധാന്യം. ഇവിടെ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് വിഭൂതി, ഭഗവാന്റെ വിഭൂതിയാണ് ജപയജ്ഞം. അപ്പൊ എന്താ പറയണത്? മഹർഷികളിൽ ഭൃഗുവും സ്പന്ദനങ്ങളിൽ, വാക്കുകളിൽ അഭൗതികമായ പ്രണവമന്ത്രം. അത് കഴിഞ്ഞ ക്ലാസ്സിലും കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കി പ്രണവമന്ത്രം ഭഗവാന്റെ ആണെന്ന്. യജ്ഞങ്ങളിൽ തിരുനാമജപം. അപ്പൊ എല്ലാവരും ജപിക്കുക. കാരണം ഭഗവാൻ സ്വയം പറഞ്ഞു അത് ഭഗവാന്റെ തന്നെ വിഭൂതിയാണെന്നല്ലേ. പിന്നെ സ്ഥാപനങ്ങൾ, അതായത് അനങ്ങാണ്ട് നിൽക്കണ പർവ്വതത്തില് ഹിമാലയം. നമ്മൾ നേരത്തെ മേരുവിനെ കണ്ടു, ഇത് ഹിമാലയം. ഇത് നമ്മൾ വായിച്ചു. അടുത്തത് 26. അശ്വത്ഥ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദഃ ഗന്ധർവാണാം ചിത്രരഥ സിദ്ധാനാം കപിലോ മുനി. വൃക്ഷങ്ങളിൽ അശ്വത്ഥം. അശ്വത്ഥം എന്ന് പറഞ്ഞാൽ ആലിന്റെ വേര് എവിടെയോ വരെ പോകൂല്ലേ, അത്രയും ബലമാണ് ആലിന്. ഒരു ചെറിയൊരു വിത്തിന്നാണ് ആല് വരുന്നത് അല്ലെ. അത്രയും അതിൽ നമുക്കറിയാം അല്ലെ. ആലിന്റെ ഒരു മന്ത്രം നമ്മൾ ചെല്ലൂല്ലേ, മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുവിന് അഗ്രത ശിവരൂപായ വൃക്ഷരാജായ ദേ നമ എന്ന് പറഞ്ഞിട്ട് നമ്മള് ആലിന് രാവിലെ പ്രദക്ഷിണം വെക്കണം. വളരെ നല്ലതാന്ന് പറയും. കാരണം ആല് അത്രയധികം ഓക്സിജൻ ഒക്കെ ഇവിടെ ആലിൽ നിന്ന് വരുന്നെന്നൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പോ അശ്വത്ഥ വൃക്ഷത്തില് ആല്, ദേവർഷിയിൽ ആരാണ്? നാരദൻ. ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗസിദ്ധി നേടിയവരിൽ കപിലമുനി. കപിലമുനി എന്ന് പറയുന്നത് 2 കപിലന്മാരുണ്ട്. അതില് നമ്മള് ശരിയായ ഒന്ന് നാസ്തികൻ കപിലനല്ല, നമ്മള് ഭഗവാന്റെ തന്നെ അവതാരമായ കപില ദേവനെയാണ് ഇവിടെ പറയുന്നത്, കപില വാസുദേവൻ. പിന്നെ ശ്ലോകം 27. ഉച്ചൈശ്രവമശ്വാനാം വിദ്ധിമാമൃതോത്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം. അശ്വത്ഥങ്ങളിൽ ഞാൻ ഉച്ചൈശ്രവസ്, അമൃതം നേടാനായിട്ട് കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിര. അപ്പൊ നമ്മള് ഇത് എന്താ പറയാ, പാലാഴിമത്തിന് സമയത്ത് വന്നതാണ് ഈ ഉച്ചൈശ്രവസ് എന്ന് പറഞ്ഞ കുതിര. പിന്നെ ഇതും അതെ, ഐരാവതും പാലാഴി കടയുന്ന സമയത്ത് തന്നെ വന്നതാണ് അല്ലെ. പിന്നെ ആരാണെന്ന് പറയുന്നത്? രാജാവ്. മനുഷ്യരിൽ രാജാവും ഭഗവാന്റെ തന്നെ വിഭൂതിയാണ്. ശ്ലോകം 28. ആയുധാനാമഹം വജ്രം ധേനൂനാമസ്മി കാമധു പ്രജനഞ്ചാസ്മി കന്ദർപ്പ സർപ്പാണാമസ്മി വാസുകി. അതായത് ആയുധങ്ങളിൽ വെച്ച് നമ്മളെ ഇടിമിന്നല് അല്ലെ, വജ്രായുധം അതും പറയാ, അത് ഭഗവാനാണ്. പിന്നെ പശുക്കളിൽ സുരഭി പശുവിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരിക്കലും പാല് പറ്റില്ല, എപ്പോഴും പാലുണ്ടാവും. അപ്പൊ അത്രയും നല്ല പാലുമാണ്, അത് ഭഗവാന്റെ വിഭൂതിയാണ്. പിന്നെ കാമദേവൻ. എന്തിനാണ് കാമദേവൻ ഇവിടെ പറഞ്ഞ? ജനനഹേതുക്കളില് കാമദേവനാണെന്ന്. അതായത് സത്സന്താനങ്ങൾ ഉണ്ടാവുമ്പോൾ അത് ഭഗവാന്റെ വിഭൂതിയാണ്. ഭഗവാന്റെ കാര്യങ്ങൾ അറിയാനും ഭഗവാന് വേണ്ടിയിട്ട് ജീവിക്കാനും, അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ അറിയാൻ പറ്റും നമ്മള് ചില കുട്ടികളുടെ പ്രത്യേകത അല്ലെ, അത് ഭഗവാന്റെ തന്നെ വിഭൂതിയാണ്. പിന്നെ സർപ്പങ്ങളിൽ ഞാൻ വാസുകി. സർപ്പങ്ങളിൽ വാസുകിയാണ്. അതേസമയം ഇതില് എന്താ പറയാ, നാഗങ്ങളില് അനന്തനാണ്. അപ്പൊ സർപ്പം അനന്തനും നാഗങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്. നാഗങ്ങൾക്ക് തല കൂടുതലായിരിക്കും, അതാണ് സർപ്പങ്ങൾ അനന്തൻ എന്ന് പറയുന്നത് ഭഗവാൻ എടുത്തു പറഞ്ഞത് ഇവിടെ. അനന്തഞ്ചാസ്മി നാഗാനാം വരുണോ യാദസാമഹം പിതൃണാം ഐര്യമാചാസ്മി സംയമതാമഹം. അതായത് ഇവിടെ പറയാണ്, അനേക ഗണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ. ജലജീവികളിൽ വരുണൻ എന്ന് പറഞ്ഞാൽ വരുണനാണ് ജലങ്ങളുടെ ദേവൻ അല്ലെ. അപ്പൊ അത് ജലജീവി ആയിട്ട് ഇവിടെ പറഞ്ഞതേ ഉള്ളൂ. പിതൃക്കളിൽ ആര്യമാവ്. പിതൃക്കളുടെ ഇതാണ് ആര്യമാവാണ്. പിതൃക്കളിൽ ശ്രേഷ്ഠനായിട്ട് അവിടുത്തെ ഇതായിട്ടുള്ളതാണ് ആര്യമാവ്. ശിക്ഷകരിൽ മൃത്യുദേവനായ യമനും. യമൻ എന്ന് പറഞ്ഞാൽ എവിടെയും ഒന്നും നോക്കില്ല അല്ലെ, ആ സമയമായി കഴിഞ്ഞാൽ ആ ശിക്ഷ നടപ്പാക്കണം. അത്രയും പെർഫെക്റ്റ് ആണ്. അപ്പൊ ഭഗവാൻ പറയുന്നത് ഇതെല്ലാം ഭഗവാന്റെ വിഭൂതിയാണ്. 30. പ്രഹളഞ്ചാസ്മി ദൈത്യാനാം കാലേ കലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം. ദൈത്യന്മാരിൽ ഞാൻ പ്രഹ്ലാദനാണ്. ഭഗവാൻ എപ്പോഴും പറയും ഭക്ത പ്രഹ്ലാദൻ എന്നാ പറയാ.
അപ്പൊ അസുരന്മാരിൽ ഭഗവാന്റെ തന്നെ വിഭൂതിയാണ് പ്രഹ്ലാദ് മഹാരാജ്. പിന്നെ ആരാണ്? കീഴ്പ്പെടുത്തുന്നവയിൽ കാലം. ഭഗവാൻ തന്നെയാണ് കാലരൂപനായിട്ടെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. നമുക്ക് കാലത്തിനെ മാത്രം ഒരിക്കലും മറികടക്കാൻ പറ്റില്ല. സമയത്തിനെ നിയന്ത്രിക്കാൻ ഒരാളെ കൊണ്ടും ആവില്ല. അത് അതിന്റെ പാട്ടിന് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ് അല്ലെ. പിന്നെ സിംഹം, മൃഗരാജാവ്. പക്ഷികളിൽ ഗരുഡൻ. പവനം പവതാമസ്മി രാമശസ്ത്രഭൃതാമഹം ജഷാണാം മകരഞ്ചാസ്മി സ്രോതസാമസ്മി ജാഹ്നവി. അതായത് ജന്തുജലങ്ങളിൽ വെച്ച് ഏറ്റവും വലിപ്പം കൂടിയത് മകരമത്സ്യം എന്നാ പറയണത്. മകരമത്സ്യം എന്ന് പറയുന്നതിന് സ്രാവെന്നും ചിലവര് പറയുന്നുണ്ട്. അപ്പൊ അത്രയും വലിയ ഒരു ജീവിയാണല്ലോ. അതെ, ശ്ലോകം 31 ഇതുള്ളത്. പിന്നെ പവനൻ എന്ന് പറഞ്ഞ ശുദ്ധീകരിക്കണേല് പവനനാണ് ഞാൻ, വായുവാണ്. പിന്നെ രാമശസ്ത്രഭൃത, അതായത് ശസ്ത്രങ്ങളിൽ രാമൻ. രാമൻ എന്ന് പറയുന്നത് ഇവിടെ പരശുരാമനെയാണ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പൊ പരശുരാമനാണ്. അങ്ങനെ അതെല്ലാം ഞാൻ എന്റെ വിഭൂതിയാവുന്നു. പിന്നെ 32 ശ്ലോകത്തില് സർഗാണാം ആദിരന്തശ്ച മദ്യം ചൈവാഹം അർജുന അധ്യാത്മാ വിദ്യാനാം വാദപ്രവദാമഹം. അതായത് സൃഷ്ടിയുടെ ആദ്യ മധ്യാന്ത അവസാനങ്ങൾ ഞാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങളിൽ ആധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രത്തിൽ നിർണയ സത്യവുമാണ് ഞാൻ. അതായത് തർക്കശാസ്ത്രങ്ങളിൽ 2 പേര് ഇരുന്നിട്ട് ആ ശാസ്ത്രത്തിനെ പറ്റി പറയുമ്പോൾ നിർണയമായ സത്യം, ആ കറക്റ്റ് ആയിട്ടുള്ള ആ ഇത് ഭഗവാനാണ്. പിന്നെ ആദ്യം അന്ത്യാന്തം എല്ലാം ഭഗവാനാണ്. പിന്നെ ഭഗവാൻ എന്താ പറയണേ? അക്ഷരങ്ങളിൽ അകാരവും അകാരം ഭഗവാനാണ്. സാമസങ്ങളിൽ ദ്വന്ദ്വസാമസം എന്ന് പറയുന്നത് നമ്മൾ പറയില്ലേ, കൃഷ്ണ രാമകൃഷ്ണ, അതേപോലെ തന്നെ അങ്ങനെ പറയണതിനെയാണ് ദ്വന്ദ്വസാമസം എന്ന് പറയുന്നത്. അപ്പോ അങ്ങനെയുള്ള ദ്വന്ദ്വസാമസം ഭഗവാന്റെ വിഭൂതിയാണ്. പിന്നെന്താ? അവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. കാരണം ബ്രഹ്മാവ് വന്നതും ഭഗവാനിൽ നിന്നാ അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ബ്രഹ്മാവും ഞാനാകുന്നു. പിന്നെ ശ്ലോകം 34 മൃത്യു സർവഹരശ്ചാഹം ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തി ശ്രീവാക്ശ്ച നാരീണ സ്മൃതിർമേധാധൃതിക്ഷമാം. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാകുന്നു. ഇതിവിടെ സ്ത്രീകളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് സ്ത്രീ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെ സ്ത്രീ രൂപത്തിനല്ല. സ്ത്രീ എന്താണ് പറയാ, ഇതിണ്ടല്ലോ സ്ത്രീലിംഗത്തിനെ ഉദ്ദേശിച്ചിട്ടാണ് പറയാം. പുരുഷലിംഗം സ്ത്രീലിംഗം എന്ന് പറയുന്ന പോലെ യശസ്, ഒരാൾക്ക് യശസ് ഉണ്ടെങ്കിൽ തന്നെ അയാൾ അത്രയും കീർത്തിമാനാവില്ലേ. എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടെങ്കിൽ അയാൾ അത്രയും നമ്മൾ അറിയപ്പെടും അല്ലെ. അതേപോലെ തന്നെ ഭാഗ്യം ഉണ്ടെങ്കിൽ പിന്നെ എല്ലാമായി. സുന്ദരനാണെങ്കിലോ എന്തോ ഒരു സൗന്ദര്യമാണെന്ന് പറഞ്ഞിട്ട് അയാളെ പറ്റി എല്ലാവരും അറിയും. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾക്ക് അറിയാം, ചെസ് കളിക്കണതിന് അവരുടെ ബുദ്ധിയാണ് നമ്മൾ പറയാ അല്ലെ. വിശ്വനാഥൻ ആനന്ദിനെയൊക്കെ പറ്റി പറയുമ്പോ എന്താ ബുദ്ധി എന്ന് പറയും നമ്മൾ അല്ലെ. അതേപോലെ തന്നെ എന്താ പറയാ, സുന്ദരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സൗന്ദര്യ സങ്കല്പം ഭഗവാന്റെ അത്ര സുന്ദരൻ ആരുമില്ല. എന്നാലും ഭൗതികതയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമാ സ്റ്റാർ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറയും അയാളാണ് ഏറ്റവും സുന്ദരൻ. അപ്പൊ ഇത് ഏതെങ്കിലും ഒരു ഗുണമുണ്ടെങ്കിലും അവര് പ്രശസ്തി ഉണ്ടാവുകയാണ്. അതും വിഭൂതിയിൽ പെടുന്നതാണ് ഭഗവാൻ പറയണത്. ശ്ലോകം 35 ബൃഹൽ സാമ തഥാ സാംനാം ഗായത്രി ഛന്ദസാം അഹം മാസാനാം മാർഗശീർഷോഹം ഋതൂനാം കുസുമാകരഃ. ഭഗവാൻ പറയണു വേദങ്ങളിൽ സാമവേദമാണ് ഭഗവാൻ, ഛന്ദസ്സുകളില് ഗായത്രി, മാസങ്ങളിൽ മാർഗശീർഷം, ഋതുക്കളിൽ വസന്തവുമാവുന്നു ഞാൻ. അപ്പൊ നമുക്കറിയാം എന്താ പറയാ, മാർഗശീർഷം നവംബർ ഡിസംബർ മാസത്തിൽ വരുന്നതാണ് ഭഗവാൻ എന്നാണ് പറയണത്. പിന്നെ വസന്തം പൂക്കാലം അല്ലെ. പിന്നെ 36 ദ്യൂതം ചലയതാമസ്മി തേജസ്വിനാമഹം ജയോസ്മി വ്യവസായോസ്മി സത്വം സത്വവതാമഹം. വഞ്ചകരുടെ ചൂതുകളിൽ, അതായത് ഏറ്റവും ഒരാളെ വഞ്ചിക്കുന്നതാണ് ചൂതുകളിൽ അല്ലെ. ആ ചൂതുകളിൽ തേജസ്വികളുടെ തേജസ്. പിന്നെന്താ? ജയം, സതുദ്യമം, ശക്തരുടെ കരുത്തും ഭഗവാന്റെ തന്നെ വിഭൂതിയാണ്. വൃഷ്ണീനാം
വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയ മുനീനാം അപ്യഹം വ്യാസ കവീനാം ഉശന കവി. അതായത് വൃഷ്ണികളിൽ വാസുദേവൻ, വൃഷ്ണികുലത്തിലാരാ? ഭഗവാൻ അല്ലെ? ഏത് കുലത്തില്? ഭഗവാൻ അല്ലെ? അപ്പൊ വൃഷ്ണികുലത്തില് വാസുദേവനും, പാണ്ഡവരിലെ അർജുനനും, മുനിമാരിൽ വ്യാസൻ. വ്യാസൻ എന്താ എത്ര പ്രത്യേകത? വ്യാസനാണ് എല്ലാം പുരാണങ്ങളും അല്ലെ, അതുപോലെ തന്നെ വേദങ്ങളെ പകുത്തെഴുതിയതൊക്കെ വ്യാസനാണ് അല്ലെ. ചിന്തകരിൽ ഉശനാകവി. ഉശനാകവി എന്ന് പറയുന്നത് ആരാണ്? ശുക്രാചാര്യര്. ശുക്രാചാര്യരാണ് ചിന്തകരിൽ ഉശനാകവി എന്നാണ് പറയണത്. പിന്നെ ശ്ലോകം 38. ദണ്ഡോ ദമയതാമസ്മി നീതിരസ്മി ജഗീഷതാം മൗനം ചൈവാസ്മി ഗുഹ്യാനാം ജ്ഞാനം ജ്ഞാനവതാമഹം. അതായത് ഭഗവാൻ പറയണു, നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, ശിക്ഷ എന്ന് പറയുന്നതും, വിജയകാംക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും, ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഭഗവാന്റെ തന്നെ വിഭൂതിയാണ്. എന്നിട്ട് ഭഗവാൻ പറയാണ്, സർവഭൂതാനാം ബീജം തദഹം അർജുന ന തദസ്തി വിനായ ഭൂതം ചരാചരം. അതായത് ഭഗവാൻ പറയാണ്, അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജം അഹം ബീജ പ്രദപിത. ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, ആദി ബീജമാണ് ഞാൻ, എന്നെ കൂടാതെ ചരാചരങ്ങൾ ഒന്നിനും നിലനിൽപ്പില്ല. ഭഗവാൻ പറയണു, എല്ലാം എന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഞാൻ അവയിലൊന്നിലുമല്ല, ഞാനില്ലെങ്കിൽ ഇതിനൊന്നിനും നിലനിൽപ്പില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ പറയാണ്, നാന്തോസ്മി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തപ ഏഷ തുദ്ദേശത പ്രോക്ത വിഭൂതിർ വിസ്തരോ മയാ. ശത്രുക്കളെ ജയിച്ചവനെ ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോ അർജുനൻ ഒരിക്കലും തിരിഞ്ഞു നോക്കില്ല എന്ന് മനസ്സിലായി ഭഗവാന്. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത്, ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന, ചെറിയൊരു സൂചന മാത്രമേ ഭഗവാൻ നമുക്കിവിടെ തന്നിട്ടുള്ളൂ. ഭഗവാന്റെ ഒരു അംശം ഇവിടെ പറയാനില്ല, എത്രയോ ചെറിയൊരു അംശം മാത്രമാണ് ഭഗവാൻ ഈ പറഞ്ഞത്. അപ്പൊ ഇനി പറയണമെന്നുണ്ടെങ്കിൽ കടൽ പോലെ ഉണ്ട്. അപ്പൊ ഭഗവാൻ പറയണത്, ഞാൻ എന്റെ ചെറിയൊരു അംശം മാത്രമാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. എന്നിട്ട് പറയാണ്, വിഭൂതി മത്സത്വം ശ്രീമദ്ദൂർജിതമേവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. വിഭൂതി മത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പോ എന്ത് കണ്ടാലും, എത്ര സൗന്ദര്യമുള്ളത് കണ്ടാലും, എത്ര ഇവിടെ ഒരു മയിലിനെ കൊടുത്തിട്ടുണ്ട്, മയിൽ എന്താ? മയിലിന്റെ സൗന്ദര്യമാണ് അല്ലെ. അതുപോലെ കുയിലിന്റെ പ്രത്യേകത എന്താ? കുയിലിന്റെ പാട്ട്. സൂര്യകാന്തി എന്താ? ആ പുഷ്പത്തിന്റെ വിടർന്നുള്ള ഭംഗി അല്ലെ. അപ്പൊ അതുപോലെ അത് എങ്ങനെ എന്ത് സൗന്ദര്യമുള്ളത് കണ്ടാലും, ഏത് തേജസ് ഉള്ളത് കണ്ടാലും എല്ലാം ഭഗവാന്റെ വിഭൂതികളിൽ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് മനസ്സിലാക്കണം. അഥവാ ബഹുനൈതേന കിഞ്ഞാതേന തവാർജുന വിഷ്ടാഭ്യാഹമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. എന്താ ഭഗവാൻ പറയണത്? ഇതെല്ലാം എന്റെ വിഭൂതിയിൽ നിന്ന് വരുമ്പോ ഏകാംശേന സ്ഥിതോ ജഗത്, ഇതെല്ലാം ഈ പ്രപഞ്ചം മുഴുവനും എന്റെ ഒരു ചെറിയ അംശത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭഗവാന്റെ മുഴുവൻ വിഭൂതി ഇല്ല അവിടെ കേട്ടോ, ഒരു ചെറിയ അംശത്തിലാണ് ഈ ജഗത്ത് മുഴുവനും സ്ഥിതി ചെയ്യുന്നത്. ഏകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ, അതായത് ഇനി പറയാനായിട്ട് എനിക്ക് പറയാനായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഇതെല്ലാം അറിയണതിന് പകരം എന്താ അറിയേണ്ടത്? നമ്മള് ഭഗവാന്റെ ഒരു അംശത്തിലാണ് ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കുന്നത്. ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ ചെറിയൊരു കണികയിൽ നിന്നാണ് വന്നിട്ടുള്ളതെന്ന് ഭഗവാൻ ഇവിടെ നമുക്ക് പറയാണ്. അതുകൊണ്ട് ഭഗവാൻ എന്താ ചെയ്യേണ്ടതെന്നാ പറയുന്നത്? ഇതൊന്നും അറിയണതിലല്ല കാര്യം കൃഷ്ണ. അർജുന, ഭക്തിയോടുകൂടെ എന്നെ സേവിച്ചാൽ മാത്രമേ എന്നെ പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ. അത് നമുക്കും കൂടെ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്താ പറയാ, ഭഗവാന്റെ വിഭൂതികള്, സൂര്യന് കിട്ടുന്ന തേജസ്, അതേപോലെ തന്നെ ഈ കാണുന്ന പ്രപഞ്ചം എല്ലാം നിന്നു പോരുന്നതും അത് എല്ലാം ഭഗവാനാവുന്നു. അപ്പൊ ഭഗവാൻ ഈ സൂര്യന്റെ തേജസ് കൊണ്ടാണ് നമുക്കിതെല്ലാം, ഈ വെളിച്ചെല്ലാം കൊണ്ടാണ് ഈ പ്രപഞ്ചം അറിയാൻ സാധിക്കുന്നത് അല്ലെ. അപ്പൊ അതെല്ലാം ഭഗവാന്റെ തന്നെ വിഭൂതിയാണ് എന്ന് നമുക്ക് ഭഗവാനോട് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ
രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യോ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ.